രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടോ? ഓ, കേൾക്കുന്നുണ്ട്. ഓക്കെ. കേൾക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാർത്ഥനയിലേക്ക് അടക്കം. മ്യൂട്ട് ചെയ്തോട്ടെ. അതായത് ഹോസ്റ്റ് ആക്കില്ല, ഹോസ്റ്റ് ആക്കില്ല. ചെയ്തിരിക്കേ മ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനദാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധുഭ്യേവ ച. പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ്ക്ക് ജനനകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മൾ ഇന്നലെ നാലാമത്തെ അധ്യായത്തിൽ 30ാമത്തെ ശ്ലോകം വരെ അല്ലേ നിർത്തി? നമ്മൾ 30 അല്ലേ? 30 തുടങ്ങണം അല്ലേ? ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭു നല്ലൊരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രഭു ഇല്ലേ എന്ന്? മന്നന്തരങ്ങളെ പറ്റി. ഓക്കെ. ബാബു പ്രഭു ഹരേ കൃഷ്ണ. യെസ്. പ്രഭു ഉണ്ടോന്ന് നോക്കിയാണ് ഞാനൊന്ന്.
അപ്പൊ നമ്മൾ ഇന്നലെ മന്വന്തരം ജസ്റ്റ് അതൊന്ന് പറയാം. നമുക്കറിയാം 14 മന്വന്തരങ്ങൾ ഉണ്ടെന്ന് അറിയാം. 14 മന്വന്തരങ്ങളാണ്. നമ്മൾ ബ്രഹ്മാവിന്റെ കാലാവധിനെ പറ്റി നമ്മൾ ഇന്നലെ പറഞ്ഞല്ല. അപ്പൊ ബ്രഹ്മാവിന്റെ കാലാവധി പറയുമ്പോൾ 100 വയസ്സിന്. അപ്പൊ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തപ്പോ പറഞ്ഞ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം എന്ന് പറഞ്ഞു. കൽപ്പം എന്ന് പറഞ്ഞത് ഒരു പകല്. അങ്ങനെ 2 കൽപ്പങ്ങൾ, അല്ലെങ്കിൽ പകലിനാണ് കൽപ്പം എന്ന് പറയാ, രാത്രിയും കൂടെ കൂടുമ്പോ ഒരു ദിവസമായി. അങ്ങനെ അതാവണമെങ്കിൽ എന്താണ്, 1000 ചതുർയുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു പകലിന്. അപ്പൊ 1000 ചതുർയുഗങ്ങളെ വേറെ രീതിയിൽ പറയാം, നമുക്ക് 14 മന്വന്തരങ്ങൾ എന്ന രീതിയിൽ പറയാം. മന്വന്തരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനു എന്ന് പറയുമ്പോ മനുഷ്യ പിതാവ്, മനുഷ്യന്റെ ജന്മം അവിടെ നിന്ന് കിട്ടണം. അപ്പൊ ഓരോ മന്വന്തരങ്ങളുണ്ട്. ആദ്യത്തെ 14 മന്വന്തരങ്ങളുണ്ട്. അതായത് ബ്രഹ്മാവിന്റെ ഒരു പകലിൽ തന്നെ 14 മനുക്കൾ മാറി മാറി വരും. അപ്പൊ ഒരു മനുവിന്റെ കാലത്തിന് ശേഷവും വീണ്ടും ഒരു ചെറിയ പ്രളയം ഉണ്ടാവും. അതായത് വീണ്ടും കംപ്ലീറ്റ് സ്ട്രക്ചർ മാറിയിട്ട് വീണ്ടും ഒരു രീതിയിലാണ് ഡെവലപ്പ് ആയിട്ട് വരാം. അപ്പൊ അങ്ങനെ 14 മന്വന്തരങ്ങളുണ്ട്. അപ്പൊ ഒരു മനുവിന്റെ കാലാവധി എന്ന് പറഞ്ഞത് ബ്രഹ്മാവിന് 1000 നമ്മൾ പറഞ്ഞില്ല, ഇത്രയും വർഷം നമ്മൾ ഇന്നലെ കാൽക്കുലേറ്റ് ചെയ്തില്ലേ. അതേപോലെ തന്നെ നമ്മള് ഒരു മനുവിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞത് ഏകദേശം 72 ചതുർയുഗങ്ങളാണ്. 1000 ചതുർയുഗങ്ങളാവുമ്പോഴോ ബ്രഹ്മാവിന്റെ ഒരു പകലാവണുള്ളൂ, അതല്ലെങ്കിൽ ഒരു കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകലിൽ തന്നെ 14 മനുക്കൾ മാറിയിട്ടുണ്ടാവും. അതായത് ബ്രഹ്മാവിന്റെ ഒരു പകലിൽ തന്നെ 14 മനുഷ്യന്റെ വിഭാഗങ്ങൾ തന്നെ മാറിയിട്ടുണ്ടാവും. ആദ്യത്തെ സ്വയംഭൂ മനുവിന്റെ ലെവലിലുള്ള വ്യക്തികളായിരിക്കില്ല രണ്ടാമത്തെ. ആദ്യത്തെ മനുവിന്റെ പേരാണ് സ്വയംഭൂ മനു. അപ്പൊ ആ സ്വയംഭൂ മനു കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് അങ്ങനെ 14 മനുക്കൾ വരുന്നുണ്ട്. ഇപ്പൊ 7ാമത്തെ മനുവായ വിവസ്വാൻ, നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ വിവസ്വാൻ, ആ മനു 7ാമത്തെ മന്വന്തരത്തിൽ വരുന്നതാണ്. അപ്പൊ അതിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. വിവസ്വാൻ അല്ല, വൈവസ്വത മനു. വൈവസ്വത മനുവിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 7ാം മന്വന്തരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതാണ് ശ്രദ്ധിച്ചാൽ ബ്രഹ്മാവിന്റെ ഫേസ് കാണുമ്പോൾ ബ്രഹ്മാവിന്റെ തലയൊക്കെ പതുക്കെ നരച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലെ. ബാക്കിയുള്ള ദേവതകളെ കാണുന്നത് പോലെയല്ല ബ്രഹ്മാവിന്റെ. അതായത് 50 വയസ്സ് കഴിഞ്ഞു നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ. അതാണ് ആ ഫേസിൽ വൈറ്റ് കളർ നമ്മളെ നര തുടങ്ങിയിട്ടുണ്ട്. അതാണ് പറഞ്ഞത്. അപ്പൊ 7 മന്വന്തരങ്ങൾ കഴിഞ്ഞു. ഇനി 8ാമത്തെ തുടങ്ങും. അത് കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ, റണ്ണിങ് ആണ് അത്. അപ്പൊ ഒരു മന്വന്തരം എന്ന് പറഞ്ഞത് അതായത് 72 ചതുർയുഗങ്ങളാണ് ഒരു മന്വന്തരം. 1000 മന്വന്തരങ്ങള് 1000 ചതുർയുഗങ്ങൾ വേണം. 1000 ചതുർയുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു പകലിന്. 72 ചതുർയുഗങ്ങൾ വേണം. 72 ചതുർയുഗങ്ങളാണ് ഒരു കാലഘട്ടം. അങ്ങനെ 14 മന്വന്തരങ്ങൾ കഴിയുമ്പോഴോ ബ്രഹ്മാവിന്റെ ഒരു പകല് വരുള്ളൂ. ക്ലിയർ ആയ? മന്വന്തരങ്ങളാണ്. 14 മന്വന്തരങ്ങൾ ഈസ് ഈക്വൽ ടു 1000 ചതുർയുഗങ്ങൾ ഈസ് ഈക്വൽ ടു ഒരു കൽപ്പം, അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ഒരു പകൽ. 14 മന്വന്തരം എന്ന് പറഞ്ഞത് 1000 ചതുർയുഗങ്ങളാണ്. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ പറയാ, അതെന്ന് പറഞ്ഞത് ബ്രഹ്മാവിന്റെ ഒരു പകലാണ്. ആ പകലിനാണ് നമ്മൾ കൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ 14 മന്വന്തരങ്ങൾ ഉണ്ട്. അപ്പൊ നമ്മൾ വേറെ രീതിയിൽ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു മന്വന്തരം എന്ന് പറയുന്നത് 1000 × 14 ഡിവൈഡ് ബൈ 14 ഏകദേശം 72 വരും. അപ്പൊ 72 ചതുർയുഗങ്ങളാണ് ഒരു മന്വന്തരം. ക്ലിയർ ആയില്ലേ? അത് ഇത് ഭാഗവതത്തിലും പറയുന്നുണ്ട്. ഭാഗവതത്തിൽ പറഞ്ഞ പോയിന്റ്സുകളാണ്. ഇപ്പൊ ഭാഗവതമായിട്ട് ലിങ്ക്ഡ് അതൊക്കെ നന്നായിട്ട് വ്യക്തമായി പറയുന്നുണ്ട്. ഇത് ക്ലിയർ ആയില്ല ഇപ്പൊ? അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇത് പറഞ്ഞു, ഇത് ഭാഗവതം വരും നിങ്ങൾക്ക് എല്ലാവർക്കും. ഭാഗവതം കുറച്ചാൾ കഴിയുമ്പോ ഭാഗവതം നടക്കുന്നുണ്ട്. കുറച്ചും കൂടെ ലെവലൊക്കെ ആകുമ്പോഴേക്കും പിന്നെ എല്ലാവർക്കും ഭാഗവതത്തിലേക്ക് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം.
ഇതൊക്കെ ഭാഗവതത്തിൽ ശരിക്കും പറയുന്നുണ്ട് ഈ മന്വന്തരം. മന്വന്തരത്തിന്റെ കൽപ്പങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പറയുന്നുണ്ട്. അപ്പൊ 14 മന്വന്തരം ക്ലിയർ ആയില്ലേ പ്രഭു? ക്ലിയർ ആയി ഗുരുജി. ഓക്കെ ഓക്കെ. പ്രഭു എത്ര കൽപ്പങ്ങളാണ് ഒരു മന്വന്തരം? മന്വന്തരല്ല, കൽപ്പം എന്ന് പറയുമ്പോള് ബ്രഹ്മാവിന്റെ ഒരു പകലിനാണ് കൽപ്പം എന്ന് പറയുന്നത്. അതായത് 14 മന്വന്തരങ്ങളാണ് ഒരു കൽപ്പം. 14 മന്വന്തരങ്ങൾ. 14 മന്വന്തരങ്ങളാണ് ബ്രഹ്മാവിന്റെ പകല് അല്ലെങ്കിൽ കൽപ്പം എന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പൊ ഏകദേശം 72 ചതുർയുഗങ്ങൾ വരും ഒരു മന്വന്തരത്തിൽ. 1000 ചതുർയുഗങ്ങളാണല്ലോ ബ്രഹ്മാവിന്റെ ഒരു പകൽ അല്ലെങ്കിൽ കൽപ്പം എന്ന് പറയുന്നത്. അങ്ങനെ അപ്പൊ ഓരോ പറഞ്ഞു തരുന്നതാണ്, ഓരോ മന്വന്തരങ്ങളും കഴിയുമ്പോഴും ഒരു ചെറിയ പ്രളയം നടക്കുന്നുണ്ട്. വീണ്ടും പുതിയത് വരുന്നുണ്ട്. കുറച്ച് ഗ്രഹങ്ങളൊക്കെ, അതായത് നമ്മൾ പറയില്ല ഈ 7-14 ലോകത്തിലെ പല ലോകങ്ങളൊക്കെ നശിച്ചു പോകും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത്, പ്രത്യേകിച്ച് നമ്മൾ പറയില്ല ഭൂലോകം സ്വർലോകം വരെ നശിച്ചു പോകുന്ന പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അവിടെ നിലനിൽക്കും. അത് കഴിഞ്ഞിട്ട് മനുഷ്യന്മാരുടെ പ്രശ്നമല്ല, മനുഷ്യന്മാരുടെ ലോകത്തിനാണല്ലോ വരേണ്ടത്. അടുത്ത ഒരു ഇത് സ്റ്റാർട്ടാവണം പുതിയ. പ്രഭുജി പറഞ്ഞല്ലോ ഇന്നലെ 5 കലികാലത്തിൽ 5000 വർഷം കഴിഞ്ഞ അതിന് ശേഷം ദേവന്മാരൊക്കെ പോകുന്നു. അപ്പൊ എങ്ങനെയാന്നുള്ളത് പറയുന്നുണ്ടോ? ഏത് 5000 വർഷം കഴിഞ്ഞ് കലികാലത്തിൽ ഇപ്പൊ 5000 വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. 5000 വർഷം കഴിഞ്ഞു. അപ്പൊ അതിന് ശേഷം ഇനി ഇങ്ങനെ ആയിരിക്കില്ല എന്ന് പറഞ്ഞല്ലോ. ഇല്ല, ആയിരിക്കില്ല. അപ്പൊ അതെന്താ എങ്ങനെയാ എവിടെയാ പറയണേ? എന്താ അതിനെ പറ്റിയിട്ട്? അതിനെപ്പറ്റി അതായത് നമ്മള് കലിയുഗം എന്ന് പറയുന്നത്, അത് പറഞ്ഞത് ചൈതന്യ ചരിതാമൃതം എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ബുക്സ് റെഫറൻസുകൾ ഉണ്ട്. അതിൽ ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ടൈം എന്ന് പറഞ്ഞാൽ അപ് ടു 10000 വർഷം വരെയാണെന്നാ പറയുന്നത് മാക്സിമം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് അല്ലാണ്ട് തന്നെ ചിന്തിച്ചാൽ അറിയാം അല്ലേ? 50 വർഷം പിറകിലേക്ക് ചിന്തിച്ചാൽ അറിയാം അപ്പോഴത്തെ അവസ്ഥ. ബാക്കിയൊക്കെ പോട്ടെ, 500 വർഷം മുന്നത്തെ പോട്ടെ, ഒരു 50 വർഷം പിറകിലേക്ക് ചിന്തിച്ചാൽ അറിയാം ആ അവസ്ഥയിൽ ഈ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ അത്രയും വേരിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെ? ഒന്നും വേണ്ട, 50 വർഷത്തെ പിറകിലേക്ക് നമ്മളെ സിറ്റുവേഷൻസ് ചിന്തിച്ചാൽ മതി. അപ്പൊ അത്രയും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കാന്നാ പറയുന്നത്. അത് അങ്ങനെ പോയിക്കോ ഒരു 10000 വർഷം വരെ നമുക്ക് വീണ്ടും ഒരു ചാൻസ് കിട്ടുന്ന പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ലാന്നാ പറയുന്നത്. പിന്നെ നമുക്ക് ഇതുകൊണ്ടൊന്നും കിട്ടൂല. നമ്മൾ എൻ്റർലി മനുഷ്യന് മൃഗത്തിലേക്ക് തന്നെ മാറിപ്പോയിട്ടുണ്ടാവുന്ന പറയുന്നത്. അത് കാരണം നമ്മള് അടുത്ത ജന്മങ്ങളിലേക്ക് നിൽക്കാതെ തന്നെ ഈ ജന്മങ്ങൾ നമുക്കറിയാം, ഈ ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. എത്രയോ ജന്മങ്ങൾ എത്ര ഈസി ആയിട്ട് എത്രയും പെട്ടെന്ന് ഈ പരിപാടി ഇവിടെ നിർത്തി പോണെന്നാ പറയുന്നത്. പിന്നെ നെക്സ്റ്റ് ജനറേഷൻ ഒന്നും ഉണ്ടാവില്ലല്ലേ? നെക്സ്റ്റ് ജനറേഷൻസ് ഉണ്ടാവും. അങ്ങനത്തെ ജനറേഷൻസ് ആയിരിക്കും ഡെവലപ്പ് ആയിട്ട് വരാന്നാ പറയുന്നത്. ജനറേഷൻസ് ഉണ്ടാവും, പക്ഷെ എന്താണ് അവരുടെ ചിന്താഗതി ഒക്കെ മാറിക്കൊണ്ടിരിക്കും. അതല്ലാണ്ട് ഇപ്പൊ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം എത്ര ചേഞ്ചസ് ആണ് നമ്മളെ ജനറേഷൻസിൽ വരുന്നത്. അപ്പൊ കുറച്ചും കൂടെ ചിന്തിച്ച് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെ ആവാം. പ്രഭുജി, ഒരു ബ്രഹ്മാവിന്റെ ഒരു ആയുസ് 100 വയസ്സ് എന്നല്ലേ പറയണ? അതെ, 100 വയസ്സ്. അപ്പൊ ആ 100 വയസ്സാകുമ്പോ 14 മന്വന്തരം കഴിയും? 14 ഇല്ല. അപ്പൊ 14 മന്വന്തരല്ല, ബ്രഹ്മാവിന്റെ ഒരു പകലിൽ തന്നെ 14 മന്വന്തരം നടക്കുന്നുണ്ട്. ഓ ശരി. അപ്പൊ എത്ര മന്വന്തരങ്ങൾ ഉണ്ടാവും? അപ്പൊ ഒരു രാത്രിയും കൂടെ ചേർന്നാലോ പ്രഭു? ബ്രഹ്മാവിന്റെ ഒരു രാത്രിയും പകലും ഒരു രാത്രിയും പകലും കൂടെ ചേരുമ്പോഴാണ്, പകലിൽ മാത്രമാണ് 14 മന്വന്തരം വരുന്നത്. രാത്രിയിൽ മന്വന്തരത്തിന്റെ അവസ്ഥയില്ല. ഓ ശരി ശരി. മന്വന്തരത്തിന്റെ ഇത് പറയുന്നില്ല. പകലിന്റെ എന്ന് പറഞ്ഞ മന്വന്തരത്തില് പകല് മാത്രം കൺസിഡർ, രാത്രിനെ അത്രയും തന്നെ വരും. അത്രയും തന്നെ സമയം രാത്രി വരും. അപ്പൊ 100 വയസ്സ് എന്ന് പറയുമ്പോഴേക്കും എത്രയോ മന്വന്തരങ്ങൾ വരും. മനസ്സിലായി? അതിന് പറഞ്ഞു. അപ്പൊ അടുത്ത ബ്രഹ്മാവ് വരും. ഇതും ഇതേപോലെ തന്നെ ഒരു ദിവസത്തിൽ തന്നെ മനുക്കള്, ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ തന്നെ 14 മനുക്കള് മാറിക്കൊണ്ടിരിക്കും. മനസ്സിലായി? അപ്പൊ ഒരു മനുവിന്റെ രീതിയിൽ ഇപ്പൊ നമ്മളെ നാട്ടിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ BJP ഗവൺമെന്റ് വന്നു, അല്ലെങ്കിൽ പിന്നെ വേറൊരു ഗവൺമെന്റ് വന്നു, ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കല്ലേ എന്ന് പറഞ്ഞ പോലെ അപ്പൊ അവരുടെ ചിന്താഗതി, അവരുടെ പ്രവർത്തന രീതി വ്യത്യസ്തമായിരിക്കും. എന്നേ പറഞ്ഞ പോലെ ഒരേ മനുവിന്റെ കാലഘട്ടത്തിലുള്ള രീതികൾ ആയിരിക്കില്ല പിന്നത്തെ മനുവിന്റെ കാലഘട്ടത്തിലുള്ള രീതികൾ.
അതാണ് വ്യത്യാസം. അങ്ങനെ 14 മനു കഴിയുമ്പോഴാണ് അവിടെ വീണ്ടും ഒരു പ്രളയം വരും. ഈ പ്രളയം പറയുമ്പോൾ ബ്രഹ്മാവിന്റെ തന്നെ രാത്രി ഉണ്ടല്ല, ബ്രഹ്മാവിന് പകലുണ്ട്, രാത്രി. ആ രാത്രി വരുമ്പോ തന്നെ ഇത് വീണ്ടും ഒരു പ്രളയം വരും. ആ പ്രളയത്തിന് നൈമിത്യ പ്രളയം എന്നാ പറയുന്നത്, ഒരു ചെറിയൊരു പ്രളയം. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് മുഴുവൻ കംപ്ലീറ്റ് ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോൾ ബ്രഹ്മാവ് തീർന്നു പോവല്ല. അതിന് നമ്മൾ മഹാപ്രളയം അതോടെ കഴിയണം. ബ്രഹ്മാവ് തന്നെ നശിച്ചു പോകണല്ല, ബ്രഹ്മാവ് മരിക്കണം, മരണമാണ് ബ്രഹ്മാവിന്. അപ്പൊ അതാണ് അതിന്റെ ഇത് വരുന്നത്. അപ്പൊ ബ്രഹ്മലോകത്ത് ബ്രഹ്മാവ് കംപ്ലീറ്റ് ആ ബ്രഹ്മാണ്ടം മുഴുവനും നശിച്ചു പോകണം. അപ്പോഴേക്കും ഭഗവാൻ വേറെ ബ്രഹ്മാണ്ടങ്ങൾ അനന്തകോടി ബ്രഹ്മാണ്ട നായകൻ എന്നല്ല പറയുന്നത്. ആ ഒരു വേദ്യം തന്നെ എല്ലാതും ക്ലിയർ ആണ്. അപ്പൊ അത്രയും ബ്രഹ്മാണ്ടങ്ങളും അതിനൊരു കഥ പറഞ്ഞു തന്നപ്പോഴാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ബ്രഹ്മാവ് ഭഗവാനെ കാണാൻ പോകുന്നുണ്ട്. അപ്പൊ ചെല്ലുമ്പോൾ ഭഗവാനോട് ബ്രഹ്മാവിനോട് ചോദിക്കണം, ധാരവാലര് ചോദിക്കാണ് ഏത് ബ്രഹ്മാവെന്ന്. അപ്പൊ ബ്രഹ്മാവ് ചിന്തിക്കുന്നു ഞാനല്ലാതെ പിന്നെ ഏത് ബ്രഹ്മാവെന്ന്. അങ്ങനെ പിന്നെ ഭഗവാൻ എന്റെ അടുത്ത് പല ബ്രഹ്മാക്കന്മാര് വരുന്നത് ബ്രഹ്മാവ് കാണും. അപ്പൊ നമ്മളെ 4 മുഖാണല്ലേ നമ്മളെ ബ്രഹ്മാവ്, 1000 മുഖങ്ങളും 1,00,000 മുഖങ്ങളും. അപ്പോഴാണ് മനസ്സിലാവുന്ന ബ്രഹ്മാവിന് ഞാനല്ലാതും പല രീതിയിലുള്ള ബ്രഹ്മാക്കന്മാരുണ്ടെന്ന്. അത്രയും വലുതാണ് ഭഗവാന്റെ സ്ഥാനം എന്ന് ശരിക്കും മനസ്സിലാവണം. അപ്പൊ അത്രയാണ് അതും ഭഗവാൻ ഞാൻ പറഞ്ഞില്ലേ, കാരണോദ്ദേശായ വിഷ്ണുവിൽ നിന്നാണ് ഇത്രയും വരുന്നത് തന്നെ. അതെ, ക്ലിയർ ആയില്ലേ പ്രഭു? ഹരേഷ്ണ. ഓക്കെ, ക്ലിയർ ആയി പ്രഭു. ഓക്കെ. നമുക്കിങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, പഠിക്കുന്തോറും ഇത് സമുദ്രമാണ് ഹരേഷ്ണ. നമ്മൾ അത്രയും ഇപ്പൊ ഇതിൽ തന്നെ നമുക്കന്നെ ഈ പറയുന്നത് ഇപ്പൊ പറഞ്ഞത് ഇതിൽ തന്നെ ഈ ഒരു പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൽ തന്നെ കുറെ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. നമ്മളെ ഭാഗവതം എന്ന് പറഞ്ഞാൽ തന്നെ 18 സ്കന്ധങ്ങള്, സോറി 12 സ്കന്ധങ്ങളുണ്ട്, 18 ബുക്കുകളുണ്ട്. ഈ ഭഗവത പോലെ തന്നെ ഈ 18 ബുക്കുകൾ നമ്മൾ വായിക്കാനുണ്ട്. അപ്പൊ അതിന്റെ വലിപ്പം ഒന്ന് ആലോചിച്ചേ. അപ്പൊ അത്രയും ഗ്രന്ഥങ്ങളുണ്ട്. അതാണ് പറയുന്നത്. നമുക്ക് ഇത് തന്നെ വായിച്ച് തന്നെ തീരൂല. വായിക്കോ പോട്ടെ, പഠിക്കുന്നത് മനസ്സിലാക്കുന്നത് പോലെ. അതാണ് പറഞ്ഞ അറ്റ്ലീസ്റ്റ് നമ്മള് ഭാഗവതെങ്കിലും നമ്മള് വായിച്ചിരിക്കാൻ മനസ്സിലാക്കിയിരിക്കും. അത് മാത്രം മതി. ബാക്കിയുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ ബോണസാണ് പല കാര്യങ്ങളും. പക്ഷെ ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഭാഗവതെങ്കിലും നമ്മൾ കവർ ചെയ്തിരിക്കുന്ന പറയുന്നത്. ഭാഗവതത്തിലുണ്ട് എല്ലാ കാര്യങ്ങളും ഭാഗവതത്തിൽ. അപ്പൊ അത്രയും വലുതാണ്. അപ്പൊ അത് അത്രയും നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നെ നമ്മൾ ഇത് സെക്കൻഡ് ലെവലായി, സെക്കൻഡ് ലെവലിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തേർഡ് ലെവലിൽ വരുമ്പോൾ ഈശവാസുപനിഷത്ത്, ഉപദേശാമൃതം, പിന്നെ ഒരു ബുക്കും കൂടി ഉണ്ട്, ഭക്തിരസാമൃത സിന്ധു. ഭക്തിരസാമൃത. ഈ 3 കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ റിവിഷൻ പോലെ ഇതിന്റെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഭാഗവതം പതുക്കെ സ്റ്റാർട്ട്. ഭാഗവതം കഴിഞ്ഞിട്ട് പിന്നെ ഭക്തി, കംപ്ലീറ്റ് ഭക്തിനെ പറ്റി മാത്രം പറഞ്ഞാണ് ചൈതന്യ ചരിതാമൃതം എന്ന് പറഞ്ഞത്. അത് ഭക്തിനെ മാത്രം ഓൾറെഡി പഠിക്കുന്നു ഇപ്പൊ ഉണ്ടല്ലോ. നടക്കുന്നുണ്ട്, ചിലവര് ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ഉണ്ട്, മൂന്നാമത്തെ ഇതായി. മൂന്നാമത്തെ ആയല്ലേ അല്ലേ ഹരേഷ്ണ? ഓക്കെ, ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു. ഓക്കെ, താങ്ക് യു പ്രഭു. ഹരേഷ്ണ, പ്രണാമം. അപ്പൊ നമുക്ക് ഇനി 30ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. 30ാമത്തെ ശ്ലോകമാണ് സർവേപ്യതോ യജ്ഞവിദോ യജ്ഞാശവിദ കൽമഷാ യജ്ഞശിഷ്ടാമൃതഭുജോ യജ്ഞാന്തി ബ്രഹ്മ സനാതനം. യജ്ഞ ഉദ്ദേശം ഗ്രഹിച്ചവനും യജ്ഞത്താൽ പാപപ്രതികരണങ്ങളിൽ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞ ഫലങ്ങളുടെ അമൃത് നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ എന്താണ് ശരിക്കും ഒരു ഭക്തന്റെ കാര്യം തന്നെ. യജ്ഞം എന്താണ്, ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അതിന്റെ ഫലം എന്താണ് കിട്ടുന്നത്, ഇതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ആ വ്യക്തി തീർച്ചയായിട്ടും എവിടെയാണ്? സനാതനത്തിലേക്ക്, അല്ലെ, എപ്പോഴും നിലനിൽക്കുന്ന ആ വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ സനാതനമായ വ്യോമം എന്ന് പറയുന്നത് ഭഗവാൻ, എപ്പോഴും നിലനിൽക്കുന്നത് ഭഗവാന്റെ ലോകമാണ്, അല്ലെ. ഇപ്പൊ നമുക്ക് മനസ്സിലായി ബ്രഹ്മാണ്ടങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ വായു, അതായത് ഒരു ശ്വാസത്തിലുള്ളൂ, ബാക്കി പെർമനന്റ് ആയിട്ടുള്ളത് ഭഗവാന്റെ ലോകമാണ്. ആ ലോകത്തെ തന്നെ പറയുന്നത് സാധാരണ രീതി പറയുന്നത്
ഒരു ഭഗവാൻ സൃഷ്ടിച്ചത് അത് ആത്മീയ ലോകവും ഭൗതിക ലോകവും പറയുമ്പോൾ 25% മാത്രം ഭൗതിക ലോകമുള്ളൂ. ഈ നമ്മൾ പറയുന്ന അനന്തകോടി ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് അത് തന്നെ 25% ബാക്കിയുള്ളത് 75% ആത്മീയ ലോകത്തിലേക്കാണ്. അതാണ് എപ്പോഴും സനാതനമായിട്ട് നിൽക്കുന്നത്. ലോകം തന്നെ അതിൽ തന്നെ പല കാര്യങ്ങളും നമുക്കുണ്ട്. അതിന് വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുന്നത് അത് വൈകുണ്ഠ ലോകങ്ങളാണ്. അവിടെയും കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണുള്ളത്. അവിടെ വൈകുണ്ഠ ലോകങ്ങളാണുള്ളത്. അപ്പൊ അത്രയും സൈസ് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോ ബ്രഹ്മാവിന്റെ ആയുസ് തന്നെ കേൾക്കുമ്പോ തന്നെ നമുക്ക് പിടുത്തം കിട്ടണില്ല. അപ്പൊ ആ കാലം അപ്പൊ പറയുമ്പോഴും നമ്മൾ ഭഗവത്ഗീതയിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരെണ്ണം വരുന്നതാണ് കാലം. 5 കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ ഒരെണ്ണമാണ് കാലം. അപ്പൊ കാലത്തിന്റെ അളവൊന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അതിന് പരമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു എന്ന് പറയുന്നത്. കാരണം നമുക്ക് പല വിധത്തിലുള്ള യജ്ഞങ്ങളുണ്ട് അല്ലെ. അത് വേദങ്ങൾ പഠിക്കുക അല്ലെ, പിന്നെ ചിന്തനം, നമുക്ക് ചിന്തിക്കാം എങ്ങനെ അത് വേദങ്ങൾ പഠിച്ച് അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക, പിന്നെ യോഗ പരിശീലനങ്ങളൊക്കെ ചെയ്യാം. ഇങ്ങനെ എന്ത് ചെയ്താൽ അതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ഭൗതിക ലോകം മനസ്സിലാക്കുന്നതിന് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വേണം. അപ്പൊ നമ്മളെ ഓട്ടോമാറ്റിക് അതിന്റെ പിറകിലും നമ്മൾ പോയിക്കൊണ്ടിരിക്കും. നമ്മളത് പറയാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 3D പിക്ചറിൽ ഇറങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, 3D പിക്ചർ കാണെങ്കിൽ നമ്മളൊരു കണ്ണട വെക്കും അല്ലെ. ആ കണ്ണട വെച്ചിട്ട് ആ 3D പിക്ചർ കാണാം എന്നത് പറഞ്ഞ പോലെ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഭൗതിക ലോകത്തിന് ഫിറ്റ് ആയിട്ടുള്ള ഭൗതിക ഇന്ദ്രിയങ്ങൾ കിട്ടാണ്. പക്ഷെ ആ തിയേറ്ററിൽ നമ്മൾ ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ആവശ്യമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം എന്നാ പറഞ്ഞത്. അതാണ് പറഞ്ഞത് അയോഗ്യപരി. എന്ത് തന്നെയായാലും ലക്ഷ്യം എന്ന് പറഞ്ഞത് ഇന്ദ്രിയങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നതാണ് പറയുന്നത്. എല്ലാ യജ്ഞങ്ങളുടെയും അന്തിമ ലക്ഷ്യം ഇന്ദ്രിയ നിയന്ത്രണമാണെന്ന് മനസ്സിലാക്കണം. എല്ലാത്തിന്റെ ലക്ഷ്യം നമ്മൾ പല രീതിയിൽ പോകണം. യോഗ ചെയ്താലും പൂജ ചെയ്താലും വൈദിക നിയമങ്ങൾ ചെയ്താലും പല സംസ്കാരങ്ങൾ ചെയ്താലും ഏത് ചെയ്താലും ലക്ഷ്യം എന്ന് പറഞ്ഞത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാണ്. ഇന്ദ്രിയ സന്തോഷത്തിൽ നിന്ന് മുക്തിയില്ലാതെ ശാശ്വതമായ ആത്മീയ നിലയിലേക്ക് ഉയരാൻ കഴിയില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാത്തടത്തോളം കാലം, കാരണം ഇതിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ഈ ഒരു ഫോട്ടോയിൽ കാണുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാണ്ട് രണ്ട് ലോകമാണ്. ഇവിടെ പ്രേമം, ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞ പ്രേമം, ഈ ലോകം എന്ന് പറഞ്ഞത് കാമം. ഈ ഭൗതിക ലോകം മുഴുവനും കാമമാണ്, ഇത് പ്രേമാണ്. അപ്പൊ ഈ കാമത്തിൽ നിന്ന് പ്രേമത്തിലേക്ക് നമ്മൾ മാറണമെങ്കിൽ നമ്മളെ ഇന്ദ്രിയങ്ങൾ നമ്മളെ നിയന്ത്രിച്ചിരിക്കണം. ഇന്ദ്രിയ സന്തോഷത്തിൽ നിന്ന് മുക്തിയില്ലാതെ ശാശ്വതമായ അധ്യാത്മനിലയിലേക്ക് ഉയരാൻ കഴിയില്ല. ഈ യജ്ഞങ്ങൾ വഴി പാപമുക്തി ലഭിച്ച ആൾ അവസാനം ദൈവ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ഇവിടെ നിന്ന് മുക്തി എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി എവിടേക്ക് ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കടക്കാണ്. ഈ ആത്മീയ ലോകത്തിൽ കണ്ട ബാക്ക്ഗ്രൗണ്ടിൽ നോക്കുമ്പോഴും കാണാം അവിടെയും കുറെ ഗോളങ്ങൾ കണ്ടില്ലേ, ശ്രദ്ധിച്ചില്ലേ? ഇവിടെ ഭഗവാൻ, ഇവിടെയുണ്ട് കുറെ ഗോളങ്ങൾ, ഇതേപോലെ തന്നെ അവിടെയുണ്ട്. അവിടെയും വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അവിടെ ഒരേ വൈകുണ്ഠങ്ങൾക്ക് ഇവിടെ ബ്രഹ്മാവുള്ള പോലെ നമ്മൾ പറഞ്ഞില്ലേ, 4 തല 1000 തല 1,000 അങ്ങനെ പല രീതിയിലുള്ള ബ്രഹ്മാക്കന്മാരുണ്ടെന്ന് പറഞ്ഞില്ലേ. അതേപോലെ തന്നെ ഇവിടെയും ഈ വൈകുണ്ഠങ്ങളിലും വൈകുണ്ഠനാഥന്മാരുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ഓരോ വൈകുണ്ഠങ്ങളിലേക്കും നമുക്ക് കടക്കാമെന്നാ പറഞ്ഞത്. അങ്ങനത്തെ പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. കാരണം ഈ ലോകത്തിലല്ല നമ്മൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാ പറയണത്. അപ്പൊ അടുത്ത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ജീവിതത്തിൽ പുരോഗമിച്ച ഒരാൾ ജന്മത്തിന്റെ സന്തുഷ്ടനും ഐശ്വര്യനുമാകുന്നത് കൂടാതെ അവസാനം അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിച്ചോ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹവാസം നേടിയോ ശാശ്വതമായ ദൈവ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ്. നമുക്ക് ഡയറക്റ്റ് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആദ്യം നമുക്ക് ബ്രഹ്മ സാക്ഷാത്കാരത്തിലേക്കാണ് കടക്കാൻ പറ്റും. നേരിട്ട് നമുക്ക് ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്കൊന്നും കടക്കാൻ പറ്റില്ല, പറഞ്ഞില്ലേ ആദ്യം. അപ്പൊ ആ ബ്രഹ്മ സാക്ഷാത്കാരം അതിന് പറഞ്ഞത് പതുക്കെ ബ്രഹ്മത്തിൽ ലയിച്ചോ, ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹവാസം നേടിയോ, ഭഗവാന്റെ ലോകത്തിൽ കിടക്കുമ്പോ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാതെ അതിൽ തന്നെ 3-5 ഇതുണ്ട്. മുക്തി തന്നെ 3-5 മുക്തി ഉണ്ട്. സാരൂപ്യ മുക്തി, സായുജ്യ മുക്തി ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വരും. അപ്പൊ അതായത് ഒരു സ്റ്റെപ്പല്ല, പല സ്റ്റെപ്പുകളും ആത്മീയ ലോകത്തിലും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്ത് തന്നെയായാലും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്തത്, നായം ലോകാസ്തദയജ്ഞസ്യ ഖുദോ ന കുരു സത്തമ. കുരു ശ്രേഷ്ഠ, യജ്ഞമനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ
തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനായില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. ഈ ലോകത്തിൽ തന്നെ നമുക്ക് ചില യജ്ഞങ്ങൾ, ഭഗവാൻ നമുക്ക് നമ്മുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാതെ നമുക്ക് സന്തുഷ്ടമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ഈ ലോകത്തിൽ ജീവിക്കാൻ പറ്റില്ല. നമുക്കറിയാം, നമുക്ക് സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാലേ അറിയാം. നമുക്ക് നമ്മളെ നാട്ടിൽ നിയമങ്ങൾ ഉണ്ട് അല്ലെ? നിയമങ്ങൾ ഇല്ലാതെ, ഈ നിയമങ്ങളൊന്നും അനുഷ്ഠിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം പോലീസ് അതിന്റെ റൂൾസും. ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില നിയന്ത്രണങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകം തന്നെ പ്രശ്നമാണ്. അപ്പൊ നിയന്ത്രണങ്ങൾ ജീവിതത്തിൽ മസ്റ്റ് എന്ന് പറഞ്ഞു തരുന്ന ശ്ലോകമാണ്. അതായത് ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ നിയന്ത്രണങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ നിയന്ത്രണങ്ങൾ ചെയ്യുന്ന എന്തിനാണ്? അതൊരു പ്രാക്ടീസാണ്. അത് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് മുന്നേ അതാണ് നമ്മളെ പുരുഷാർത്ഥങ്ങളിൽ കൂടെ വേദങ്ങളിൽ പുരുഷാർത്ഥങ്ങൾ പറഞ്ഞു തരുന്നു. 4 ഉണ്ട്. അത് അർത്ഥ, ധർമ്മ, കാമ, മോക്ഷ. കാരണം നമ്മളെ ഈ ടെൻഡൻസി എപ്പോഴെന്താണ്? നമുക്ക് കാമം, ഈ ലോകം ഒക്കെ പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ ആസക്തി നമ്മളിൽ ഉണ്ടാവും. അപ്പൊ അത് ഒറ്റയടിക്ക് കൺട്രോൾ ചെയ്യാനും പറ്റില്ല. അതാണ് നമ്മളെ അർത്ഥം. നമുക്ക് സാമ്പത്തികം വേണം, ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ ആഗ്രഹം നിലനിർത്താൻ വേണ്ടി നമ്മള് അർത്ഥം സമ്പാദിക്കണം അല്ലെ? സമ്പാദ്യം വേണം. അത് എങ്ങനെ ആയിരിക്കണം? അതാണ് പറയുന്നത് ധർമ്മത്തിലൂടെ. ധർമ്മം. പിന്നെ നമ്മൾ എന്താണ്? മോക്ഷത്തിലേക്ക് കടക്കണം. അതാണ് വേദത്തിന്റെ ബേസിക് സ്റ്റെപ്പ്. അതാണ് വേദങ്ങളിൽ എല്ലാതും കാണുന്നത്. അപ്പൊ അതില് കാണുമ്പോൾ അതില് പല രീതിയിൽ നമുക്ക് കാണാം. അതായത് ജ്ഞാനകാന്ഡം, അതേപോലെ തന്നെ കർമ്മകാന്ഡം, ഉപാസനകാന്ഡം, അങ്ങനെ പല സെക്ഷൻസ് ആയിട്ട് പറയുമ്പോഴും നമ്മൾ ഒരു ഇന്ന ദേവതനെ പൂജിച്ചു കഴിഞ്ഞ് ഇന്നത് നിങ്ങൾക്ക് ലഭിക്കും എന്നതിൽ പറയുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അത് കിട്ടി, അത് മാത്രമാണ് ജീവിതം എന്ന് ചിന്തിക്കാനല്ല, അത് നമ്മളെ പതുക്കെ മുന്നിലേക്ക് കൊണ്ടുവരാനാണ്. അപ്പൊ എന്ത് തന്നെയായാലും ആ യജ്ഞങ്ങൾ നമ്മുടെ ജീവിതത്തിലെ നിയന്ത്രണങ്ങൾ ആവശ്യമാണ് എന്നതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ആ വേദാനുസൃതമായ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ താല്പര്യമില്ലാത്ത ഒരാൾക്ക് ഈ ജന്മത്തിൽ എങ്ങനെ ഒരു സുഖജീവിതം പ്രതീക്ഷിക്കാൻ കഴിയും? അപ്പൊ ഇത് തന്നെ നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അടക്കം നമുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെ സുഖജീവിതത്തിനെ പറ്റി, അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് സ്കൂളിൽ പോകാണ്ട് ABCD പഠിക്കാം, അങ്ങനെ നമുക്ക് പറ്റില്ലല്ലേ? അപ്പൊ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു മിനിമം അഡ്മിഷനെങ്കിലും നമ്മൾ എടുത്തിരിക്കണം. അതാണ് വേദങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം. അതിൽ തന്നെ കണ്ടിരുന്നു. ഭൗതിക ജീവിതത്തിന്റെ പാപവും അജ്ഞാനവുമാണ് മനുഷ്യനെ തടവിലാക്കുന്നത്. അപ്പൊ കാരണം നമ്മൾ തന്നെ അറിയാതെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തു പോകും അല്ലെ? അതെന്ന് പറഞ്ഞാൽ അപ്പൊ അതിൽ നിന്ന് നമുക്ക് അത് പാപം കിട്ടും. അതിന്റെ കാരണം അജ്ഞാനമാണ് അല്ലെ? പാപവും അജ്ഞാനവും. അപ്പൊ അജ്ഞാനത്തിൽ നിന്ന് പക്ഷെ അജ്ഞാനം എനിക്ക് അറിവില്ലാണ്ട് ഈ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പാപം ലഭിക്കാതിരിക്കില്ല. നമ്മ തെറ്റ് ചെയ്തോ അതിന്റെ പാപം നമുക്ക് ലഭിച്ചിരിക്കും. അജ്ഞാനം എന്ന് പറയുമ്പോ അജ്ഞാനത്തെ മാറ്റാനാണ് വേദങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്. ഭഗവാൻ നേരിട്ട് ഉപദേശിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മളിങ്ങോട്ട് എല്ലാതും, അത് ഭഗവാൻ എല്ലാതും ക്രിയേറ്റ് ചെയ്ത് വിട്ടപ്പോ അതും കൂടെ തന്നിട്ടുണ്ട്. നമ്മൾ പറയില്ലേ, ഒരു മൊബൈല് കമ്പനിയില് അതിന്റെ ഒരു പാംപ്ലേറ്റും കൂടെ വിടല്ലേ, അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ പോലെ. അപ്പൊ മൊബൈൽ മാത്രം ഓപ്പറേറ്റ് ചെയ്താൽ പോലെ അതെങ്ങനെ ചെയ്യണം നമ്മൾ പഠിക്കേണ്ടത് നമ്മളെ ഡ്യൂട്ടിയാണ്. അതാണ് പറഞ്ഞത്. വേദാനുസൃതമായ യജ്ഞങ്ങൾക്കും ധർമാചരണം മൂലം മോക്ഷപദം പ്രാപിക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് അതായത് വേദങ്ങളെ അനുസരിച്ചുള്ള ജീവിതക്രമങ്ങൾ പതുക്കെ നമ്മളെ കൊണ്ടുപോകണം. എന്നാൽ കൃഷ്ണബോധം പരമാനന്ദത്തിലേക്കുള്ള ഉത്തമാർഗം. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് വേദങ്ങളിലൂടെ കടന്ന് പതുക്കെ അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഏതാണ്? ഭഗവാനാണ്. അതിലേക്ക് നമ്മൾ കടക്കണം. അതാണ് നമ്മളെ പറഞ്ഞില്ലേ, 64 സംസ്കാരങ്ങളിൽ 16 സംസ്കാരങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ്. അതായത് ഏറ്റവും ഇപ്പൊ നമ്മൾ വിവാഹ ജീവിതമാണെങ്കിൽ അപ്പൊ അതിനൊരു സിസ്റ്റം ഉണ്ട് അല്ലെ? അങ്ങനെയാണ് നമ്മള് അതൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുപോവാണ് നമ്മളെ. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ അവിടെ തന്നെ നിയന്ത്രിക്കുകയാണ് എല്ലാ തരത്തിലും. അങ്ങനെയാണ് കൊണ്ടുപോകണം. അതിനു വേണ്ടിയാണ് ഓരോന്ന് അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഒരു ബോണ്ടിങ് ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ ഇന്ദ്രിയങ്ങളെ നമ്മള് നിയന്ത്രിക്കുക. എന്തൊക്കെയാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അടുത്തത് ഏവം ഭൂമിത യജ്ഞാം വിദദാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്യിതാൻ സർവം നേഹം ജ്ഞാത വിമോഷസേ. പല വിധത്തിലും ഈ യജ്ഞങ്ങളും എല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാ വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളതായവയാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അപ്പൊ നമ്മളെ എല്ലാ യജ്ഞങ്ങളും എല്ലാതും എന്നാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ഇഷ്ടത്തിനല്ല ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ അത് വേദം എന്ന് പറഞ്ഞ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
അപ്പൊ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് നീ പ്രവർത്തിച്ചിരിക്കണം. അപ്പൊ പലതരത്തിലുള്ള പ്രവർത്തകർക്ക് അനുയോജ്യമായ വിധത്തിലുള്ള പലതരത്തിലുള്ള യജ്ഞങ്ങൾ വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഓരോരുത്തർക്കും നമ്മുടെ ക്യാരക്ടർ എന്താണ്, അപ്പൊ പലവർക്കും പല രീതിയിലായിരിക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവാം. അപ്പൊ അതിനനുസരിച്ചുള്ള യജ്ഞങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ 4 ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മള് പറഞ്ഞില്ലേ, ഗൃഹസ്ഥര് അല്ലെ വാനപ്രസ്ഥര്, അതേപോലെ തന്നെ ബ്രാഹ്മണര്, ക്ഷത്രിയ, ആരെയായിക്കോട്ടെ, ഏത് ഗൃഹസ്ഥരാണെങ്കിലും ചതുരാശ്രമവാസികളാണെങ്കിലും അവർക്ക് എല്ലാവർക്കും അവരുടേതായ രീതിയിൽ വാനപ്രസ്ഥത്തിൽ എങ്ങനെയാണ് യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടത്, ഒരു ഗൃഹസ്ഥൻ എങ്ങനെയാണ് യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടത്, ഒരു ബ്രാഹ്മണൻ ആ ലെവലിൽ വരുമ്പോ അവൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നാ. അപ്പൊ എന്താണ്, എല്ലാവരും അവരുടെ ജീവിതം കറക്റ്റ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യാ. ആ യജ്ഞങ്ങൾ ഏത് ഗൃഹസ്ഥിത്വത്തിലാണ്, ഏത് ആശ്രമത്തിലാണോ, ഏത് വർണ്ണത്തിലാണോ അതിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി പതുക്കെ പതുക്കെ നമ്മൾ എന്താണ് ഏറ്റവും ഉയർന്നിട്ടുള്ള സാത്വികഗുണത്തിൽ നിന്ന് വിശുദ്ധ സത്വഗുണത്തിലേക്ക്, അതായത് ഭഗവാന്റെ ഗുണത്തിലേക്ക് നമ്മൾ കടക്കണം. ലക്ഷ്യം അതാണ്. ഇപ്പൊ നമ്മൾ അതിന് പറഞ്ഞു ചെറിയ, ഇപ്പൊ നമ്മൾ പറയില്ലേ, ഒരു ക്ലാസ്സിൽ ABCD ഗ്രേഡ് ഉണ്ടായി കഴിഞ്ഞാൽ ഡി ഗ്രേഡിലുള്ള കുട്ടികൾക്ക് ഇരിക്കുന്ന രീതി ആയിരിക്കില്ല എ ഗ്രേഡിലുള്ള കുട്ടികൾക്ക്. അതിന്റെ അർത്ഥം എല്ലാവരും ടീച്ചറിന്റെ ലക്ഷ്യം എന്താണ്, എല്ലാവരും 100% പാസ്സാക്കാന്ന് മാത്രമാണ്. അപ്പൊ D ലെവലിലുള്ള കുട്ടികൾക്കുള്ള രീതി ആയിരിക്കില്ല എ ലെവലിലുള്ള കുട്ടികൾക്കുള്ള രീതി. അപ്പൊ എന്നെ പഠിപ്പിക്കണ പോലെ അല്ലല്ലോ അവനെ പഠിപ്പിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. കാരണം ആ ടീച്ചേഴ്സിന് അറിയാം D ഗ്രേഡിലുള്ള കുട്ടികളെ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്. അതാണ് പറഞ്ഞത്, പലതരത്തിലുള്ള പ്രവർത്തികൾക്ക് അനുയോജ്യമായ വിധത്തിലുള്ള പലതരത്തിലുള്ള യജ്ഞങ്ങൾ വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബഹുവചനം പലവിധം, അതിനനുസരിച്ചാണ് പല രീതിയിലുള്ള യജ്ഞങ്ങൾ നിലനിൽക്കുന്നത്. മനുഷ്യന്റെ ശരീര അവബോധത്തിൽ മുഴുകി നിൽക്കുന്നു ആയതിന് യജ്ഞങ്ങളാലും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പൊ ചില സമയത്ത് അത് മനസ്സുകൊണ്ട് ചെയ്യുന്നതായിരിക്കാം, ചില സമയത്ത് ശരീരം കൊണ്ട് ചെയ്യുന്നതായിരിക്കാം, ചില സമയത്ത് ബുദ്ധി കൊണ്ട് ചെയ്യുന്നതായിരിക്കും. അത് പലരും പല രീതിയിലുള്ള കപ്പാസിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ ചിലർ 3 ചെയ്യുന്നതിലുണ്ടാവും. ഇതൊക്കെ ആയ സിറ്റുവേഷൻ അനുസരിച്ചാണ് കാര്യങ്ങൾ പോണത്. പക്ഷെ എന്ത് തന്നെയായാലും വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെ ഇഷ്ടത്തിന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തില്ല. ഇപ്പൊ നമുക്കറിയാം 1 + 1 = 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റൂളാണ്. ആ റൂളിലാണ് നമ്മൾ കടക്കേണ്ടത്. അല്ലാണ്ട് നമുക്ക് അത് നമ്മുടേതായ റൂൾസ് നമുക്ക് ഉണ്ടാക്കാൻ പാടില്ല എന്നാ പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം, ശ്രേയാൻ ശ്രേയാൻ ദ്രവ്യമയ ജ്ഞാനയജ്ഞ പരം തപ സർവകർമാഖിലം പാർത്ഥ ജ്ഞാന പരിസമാപ്രദേ. ഹേ ശത്രുജ്ഞ, ദ്രവ്യയജ്ഞത്തെക്കാൾ സ്വന്തമായുള്ളതിനെ ത്യജിക്കുക, ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, ജ്ഞാനത്തോട് ചെയ്യുന്ന യജ്ഞം. ഹേ പാർത്ഥ, സർവ കർമ്മ ത്യാഗങ്ങളെയും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ പരിത്യാഗം എന്ന് പറയുമ്പോൾ അതിനൊന്നും കൂടെ നമ്മൾ എങ്ങനെയാണ് പരിത്യജിക്കേണ്ടത് എന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ് ഈ ശ്ലോകത്തില്. അതായത് പറയണത്, ആദ്യത്തെ പറയണത് എന്താണ്, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. സ്വന്തമായുള്ളതിനെ ത്യജിക്കുക, നമുക്കുള്ളതിനെ ത്യജിക്കുക. ദ്രവ്യം എന്ന് പറഞ്ഞ ഭൗതികമായിട്ടുള്ള എന്ത് തന്നെയാണെങ്കിലും അതിനെ ത്യജിക്കുക, ആ ഒരു അവസ്ഥ. രണ്ടാമത്തേത് എന്താണ്, ജ്ഞാനയജ്ഞം, ജ്ഞാനത്തോട് ചെയ്യുന്ന യജ്ഞം. നമുക്ക് അറിയാം എന്തിനാണ് ചെയ്യേണ്ടതെന്ന് അറിയാം, അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പൊ ഹേ പാർത്ഥ, സർവത്യാഗങ്ങളിലെയും ഒടുവിൽ ചെന്നെത്തുന്ന ദിവ്യജ്ഞാനത്തിലാണ് കർമ്മത്യാഗം. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം നമുക്ക് അറിഞ്ഞു ചെയ്യുന്നതാണെങ്കിലും അറിഞ്ഞു ചെയ്തിട്ട് യജ്ഞം ചെയ്യുന്നതാണെങ്കിലും എല്ലാതും ഉപേക്ഷിക്കുന്നതാണെങ്കിലും അതിൻ്റെ ഒക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞതിന്റെ ആ ദിവ്യജ്ഞാനമാണ്. അപ്പൊ അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്നത് എന്താണ്, ഭഗവാനിക്ക് വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യണമെന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവണം. ശ്രദ്ധ, ആ വിശ്വാസം ആദ്യം നമ്മളിലേക്ക് മുന്നിലേക്ക് കൊണ്ടുവരണം. അതാണ്, അത് നമുക്ക് ഫസ്റ്റ് പറ്റില്ല. അതാണ് പറഞ്ഞത്. അതിന് ചൈതന്യ മഹാപ്രഭു കറക്റ്റായിട്ട് അത് പറയുന്നത് അതാണ്. കാരണം ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു കഥ ജസ്റ്റ് ഒന്ന് പറയണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു വളരെ ഹരേ കൃഷ്ണ മഹാമന്ത്രം വെച്ച് ഇങ്ങനെ നടക്കാണ്. അപ്പൊ വലിയ പവറുള്ള ആളാണ്, എല്ലാ ഗ്രന്ഥങ്ങളും ഇതൊക്കെ അറിയാം.
അപ്പൊ ഗുരുനാഥൻ ചോദിക്കുന്നുണ്ട്. ഗുരുനാഥൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ സന്യാസി പരമ്പരയിലുള്ള വ്യക്തികൾ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇങ്ങനെ പാട്ടും പാടി നടക്കണം, നിനക്ക് ഇത്രയും, നമ്മൾ ചില കുട്ടികളെ സാധാരണ രീതിയിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ കളിച്ച് നടക്കുമ്പോൾ ചോദിക്കില്ലേ, നിനക്ക് ഇത്ര നല്ല നോളജ് ഉള്ളതാണ്, നീ ഇങ്ങനെ കളിച്ച് നടന്നാൽ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കില്ലേ, അതേപോലെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്, നിനക്ക് ഇത്രയും കഴിവുള്ളൂ, നിന്റെ കഴിവ് ഇത്രേ ഉള്ളൂ, അത് കാരണം കൊണ്ട് നീ ഇത് ചെയ്താൽ മതി. അതാണ് നമുക്ക് തരുന്ന ഉപദേശം. നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ലിമിറ്റേഷൻസ് വെച്ച് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് തന്നെ, അതിനെ ഏറ്റവും സിംപ്ലിഫൈ ചെയ്ത് ലാസ്റ്റ് നാമജപത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇതെങ്കിലും ചെയ്യാന്നാ പറഞ്ഞത്, മിനിമം. അതിന്റെ അപ്പുറത്ത് ചെയ്യുന്നതും ചെയ്തോ വളരെ ബെറ്റർ. പക്ഷെ ഇത് ചെയ്യാത്തവൻ അത് ചെയ്യാൻ കഴിയില്ല. അതാണ് പ്രത്യേകത. അപ്പൊ ആദ്യം ദ്രവ്യത്തെ നമുക്ക് വേണ്ടാന്ന് വെക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങള് ജ്ഞാനത്തോടുകൂടി ചെയ്യാൻ. എന്ത് തന്നെയായാലും അത് ഒടുവിൽ ചെന്നെത്തേണ്ടത് ആ ദിവ്യ ജ്ഞാനത്തിലേക്കാണ് എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശാന്തിതേ ജ്ഞാനം ദർശനാഹം. ഒരു അധ്യാത്മ ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കാൻ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മളെ സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് ഒരു കാര്യം നമുക്കറിയാവുന്നതാണ്. ചോദിക്കുക എല്ലാവരും, ഭഗവാനൊക്കെ എല്ലാവരും വിശ്വസിക്കും, ഒരു സംശയമില്ല. പക്ഷെ ഗുരുക്കന്മാരെ ആരും അക്സെപ്റ്റ് ചെയ്യില്ല. ജനറൽ ആയിട്ടുള്ള പറഞ്ഞാണ്, അതായത് ആൾ ദൈവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കും. അതിന്റെ കറക്റ്റ് പറയുന്ന ഒരു ശ്ലോകമാണ്. കാരണം ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കുക. അപ്പൊ ഭഗവാനെ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആത്മീയ ഗുരുവിനെയും വിശ്വസിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്ന ശ്ലോകമാണിത്. കാരണം ഒരു ഗുരുവിന്, ആ സത്യം അറിഞ്ഞ വ്യക്തിക്ക് സത്യം എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നമ്മൾ അല്ലെങ്കിൽ അത്ര പവർഫുൾ ആയിരിക്കണം. അതാണ് ഒരു ഗുരു. അതിന് ഉദാഹരണം ഭഗവാൻ തന്നെ. ഭഗവാന്റെ ഗുരുവായ സന്ദീപന മഹർഷി അല്ലെ, ഭഗവാൻ തന്നെ കാണിച്ചു തരാനാണ്. ഭഗവാന്റെ ജീവിതം ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഇതല്ലാതെ അപ്പൊ ഒരു ഗുരുവിൽ കൂടിയല്ലാതെ നമുക്ക് എന്താണ് ഭഗവാനിലേക്ക് എത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു തരണം. അതെങ്ങനെയാണ്? അദ്ദേഹത്തിന് വിനയപൂർവ്വം ചോദിച്ചറിയുക, അദ്ദേഹത്തെ സേവിക്കുക. ആത്മാസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം അറിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ എല്ലാവരും അങ്ങനെയാണെന്നില്ല. അപ്പൊ എല്ലാവരെയും നമ്മള് സത്യം അറിഞ്ഞവരെന്നാണെന്നല്ല. അപ്പൊ അതിന് പറഞ്ഞതാണ് ഒരു പരമ്പരയിലുള്ള വ്യക്തി ആയിരിക്കണം. ആചാര്യനെ പറ്റിയുള്ള കറക്റ്റ് ഡെഫിനേഷൻസ് ഉണ്ട്. ഒരു ആചാര്യൻ എന്ന് പറഞ്ഞാൽ ആചരിക്കുന്നവനായിരിക്കണം അല്ലെ. ആചാര്യൻ എന്നാണ് ആചരിക്കുന്നത് ഫസ്റ്റ്. അത് തന്നെ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസമുള്ള ആയിരിക്കണം. എല്ലാ ഗ്രന്ഥങ്ങളിലെയും നല്ല നോളജ് അതുണ്ടായിരിക്കണം ആ വ്യക്തിക്ക്. മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഒരു പരമ്പരയിൽ നിന്ന് വരുന്നതായിരിക്കണം. അതെന്തിനാണ്? കാരണം കൂട്ടിച്ചേർക്കലുകൾ പാടില്ല. നമ്മൾ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് കൂട്ടിച്ചേർക്കാൻ പാടില്ല. ഒരു റൂൾസ് നമുക്കറിയാം. ഒരു കോളേജിലായാലും എവിടെയാണെങ്കിലും ഒരു സിലബസ് ഉണ്ടാവും. ആ സിലബസിൽ ഒരു ടീച്ചേഴ്സിന്റെ ഇഷ്ടത്തിന് കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. കാരണം അത് ആൾറെഡി അപ്രൂവ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ വ്യക്തികളായിരിക്കും അത് അപ്രൂവ് ചെയ്ത് സിലബസ് ആക്കിയിട്ടുണ്ടാവാം. അത് കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. അതാണ് ഒരു പരമ്പരയിൽ കൂടെ വരുമ്പോൾ അവരൊരിക്കലും കൂട്ടിച്ചേർക്കില്ല. അത് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നല്ലാതെ ഇത് ഇങ്ങനെയാണ്, ഈ ലൈൻ ഈ ശരിയല്ല, അതിന്റെ പകരം ഈ ലൈൻ അങ്ങനെ അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ചെയ്യാത്ത വ്യക്തിയായിരിക്കും ഒരു ആചാര്യൻ എന്ന് പറഞ്ഞത്. അതെന്ന് പറഞ്ഞാൽ ആ ആചാര്യൻ, ആ വ്യക്തിക്ക് അറിയാം സത്യം എന്താണ്. ആ വ്യക്തിയെ നമ്മള് സമീപിച്ചിരിക്കണം. അപ്പൊ ഒരു ഗുരുവിൽ കൂടി മാത്രമേ ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ ആദരിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി ഇല്ല. നമ്മ ഗുരുവിൽ കൂടിയാണ് ഭഗവാനെ ശരിക്കും ആദരിക്കേണ്ടതെന്നാണ് പറയുന്നത്. കാരണം നമ്മളെ തെറ്റുകുറ്റങ്ങൾ നമ്മ ആരോടാണ് പറയാ? ഭഗവാനോട് പറയാം. പക്ഷെ എന്താണ്, അത് കുറ്റങ്ങൾ ശരിക്കും തിരുത്തുന്നത് ആരാണ്? ഗുരുവിൽ കൂടിയാണെന്നാ പറയുന്നത്. അതാണ് ഗുരുവിന് ഇത്ര ഇമ്പോർട്ടൻസ് ഈ ശ്ലോകത്തിൽ കൊടുത്തിരിക്കുന്നത്. ആത്മസാക്ഷാത്കാര മാർഗം പ്രയാസമുള്ളതാണ്, സംശയമില്ല. ഭക്തി എന്ന് പറഞ്ഞത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്ക് കടക്കും തോറും നമുക്ക് മനസ്സിലാക്കാം ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഭക്തിയാണ്. എല്ലാവരിലും ഉണ്ട്. പക്ഷെ പരിശുദ്ധ ഭക്തി അല്ലെങ്കിൽ പരിശുദ്ധ ഭക്തൻ എന്ന് പറയുമ്പോൾ ആ ലെവലിലേക്ക് എത്തണമെങ്കിൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ബുദ്ധിമുട്ടുള്ള കാര്യത്തിന് എന്ത് ചെയ്യാൻ? നമ്മൾ എപ്പോഴും നമുക്ക് ഒരു മാത്സ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ട്യൂഷൻ പോകും, അല്ലെങ്കിൽ നല്ല ടീച്ചേഴ്സിന്റെ അടുത്ത് പോകും. അത് കാരണം അതേപോലെ തന്നെയാണ് പറഞ്ഞത്. അത് നമ്മൾ ശിഷ്യ പരമ്പര അത് നമ്മൾ കണക്ട് ചെയ്തിരിക്കണം. ഒരു ആധ്യാത്മിക ഗുരുവിനെ കണക്ട് ചെയ്യണം.
പിന്നെ ഒരു ഗുരു, ആ ഗുരുവിൽ കൂടി ആയിരിക്കണം നമ്മളെല്ലാതും ചെയ്യേണ്ടതെന്നാ പറയുന്നത്. ആത്മീയ ഗുരുവിനെ പൂർണ്ണമായി സമർപ്പണത്തോടെ സ്വീകരിക്കണം. പിന്നെന്താണ്, ആധ്യാത്മിക ഗുരുവിൽ നിന്ന് കേട്ടുകൊണ്ടത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് വെറുതെ കേട്ട് അതുപോലെ ചെയ്യാന്നല്ല, സംശയങ്ങൾ അന്വേഷിക്കണം. അത് എന്തുകൊണ്ടാണ് ഞാൻ അത് ചെയ്യേണ്ടത്, എന്തിനാണ് ഞാൻ അത് ചെയ്യേണ്ടത്. നമ്മൾ പറഞ്ഞു ഉപനിഷത്തിൽ എന്താണ് ശ്രദ്ധിച്ചാൽ അറിയാം. കാരണം ചോദ്യങ്ങളാണ്. അപ്പൊ ചോദ്യങ്ങൾ ചോദിച്ച് നമ്മൾ അത്രയും ക്ലിയർ, അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്യാൻ കഴിയില്ല. ഒരു വ്യക്തി നമ്മളോട് ഇത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആദ്യം ഭക്തിയില അല്ലെങ്കിൽ അയാളോട് അനുസരണയോടാ എന്തെങ്കിലും വിനയത്തോടൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ ഉള്ളിൽ നിന്ന് ചെയ്യണമെങ്കിൽ എന്താണ്, അത് എന്തിനാണ് ഞാൻ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവണം. അതിന് പറഞ്ഞ് നമ്മൾ ചോദിച്ചിട്ട് വേണം ഞാൻ എന്തിനാണ് ഇത് ചെയ്യണം. അത് ക്ലിയർ ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ 100% ആയിരിക്കും. അപ്പൊ അത് പറഞ്ഞത് നമ്മള് സംശയങ്ങളെ ശരിക്കും അസുരൻ എന്നാണ് പറയുന്നത്. അതിന് കേശി നിഗ്രഹൻ എന്ന് പറയുന്നത്, കേശവ എന്ന് പറയുന്നത്, ഭഗവാനെ കേശവ എന്ന് പറയുന്നതിന്റെ കാരണം അത് തന്നെയാണ്. അതായത് നമ്മളെ അസുര നിഗ്രഹൻ, അതായത് ഭഗവാൻ എന്താണ് നമ്മളെ സംശയങ്ങളെ മാറ്റുന്നവൻ എന്നാ പറയുന്നത്. അപ്പൊ സംശയം ഉള്ളിടത്തോളം കാലം അതിന് അർജുനൻ ചിലപ്പോ കേശവ എന്ന് വിളിക്കുന്നത്. നമുക്ക് എന്റെ സംശയങ്ങൾ മാറ്റുവാൻ കഴിവുള്ളത് ഭഗവാനാണ്, അസുരനെ നിഗ്രഹിക്കുന്നവനാണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ നമ്മള് സംശയങ്ങൾ മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഭക്തിയിലേക്ക് മുന്നേറുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഏറ്റവും ഇമ്പോർട്ടൻസ് ആര്യ ഗുരുനാഥനാണ് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം, യജ്ഞാദോ ന പൂർവമോഹമേകം യസ്യാസി പാണ്ഡവ യേന ഭൂതേന ശേഷേണ ദൃശ്യസാത്മനാ ദേവമയീം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അതീതനാവുകയില്ല. സർവ്വജീവജാലങ്ങളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്ന് നിനക്ക് സ്പഷ്ടമാകും. ഈ അവസ്ഥയാണ് ജ്ഞാനി, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ആത്മസാക്ഷാത്കാരം ലഭിക്കുക എന്നൊക്കെ പറയുന്നത്. എന്താണ്, ഇങ്ങനെ ഈ ഒരു ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയിൽ നിന്ന് മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുന്ന മാർഗം ലഭിക്കുകയുള്ളൂ. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആ വ്യക്തിയിൽ നിന്ന് ആത്മസാക്ഷാത്കാരം നമുക്ക് കാര്യങ്ങൾ ഗ്രഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സർവ്വജീവജാലങ്ങളും എൻ്റെ അംശങ്ങളാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു അവസ്ഥ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, നമ്മൾ ഒരു വ്യക്തിയാണ്, ഒരു ആനനെ കണ്ടുകഴിഞ്ഞാൽ നമുക്ക് ആനായിട്ട് തോന്നും അല്ലെ, ഒരു നായനെ കണ്ടുകഴിഞ്ഞാൽ നായായിട്ട് തോന്നും. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല, ഇവർക്ക് അത് ഭഗവാന്റെ അംശങ്ങളായിട്ടേ അവർ കാണുള്ളൂ. അതാണ് പ്രത്യേകത. അത് ചട്ടമ്പിസ്വാമിയുടെ ഒരു കഥ അതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചട്ടമ്പിസ്വാമിക്ക് അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളതാണ്, മുഴുവൻ എനിക്ക് സത്യമാണോന്ന് അറിയില്ല. അതായത് ഒരു വലിയ ധനികൻ, ആ ധനികൻ എന്തായിരുന്നു ചട്ടമ്പിസ്വാമിക്ക് സദ്യ കൊടുക്കണം, വലിയ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യണം. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചട്ടമ്പിസ്വാമി ഇരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കുറച്ച് പട്ടികൾ വന്നിരുന്ന് കഴിക്കുക, അങ്ങനെ ഇട്ടിട്ട്. അപ്പൊ പട്ടികളെ ആ ധനികൻ ഓടിപ്പിക്കുന്ന സമയത്ത് ചട്ടമ്പിസ്വാമി ചോദിക്കണം, എന്തിനാ അവർ ഓടിപ്പിക്കുന്നത്? അത് നിന്റെ മുത്തച്ഛനും മുത്തച്ഛനൊക്കെ ആയിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ ആ അവസ്ഥയാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ആയിരിക്കും ഉണ്ടാവുള്ളൂ എന്തുകൊണ്ട് ആ ജ്ഞാനിക്ക്, ആ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് ഉണ്ടാവുള്ളൂ എന്നാ പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. ഓക്കെ, ഇതിൽ തന്നെ ഉണ്ട്. അപ്പൊ കൃഷ്ണനിൽ നിന്ന്, ഈ ശ്ലോകത്തിൽ തന്നെ വരാണ്, കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരെന്ന് തോന്നലാണ് മായ. കാരണം ഇത് ബാക്കി എല്ലാതും ഭഗവാന്റെ അംശങ്ങളാണ്. അതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് മായയാണ്. പിന്നെ വിശുദ്ധ ജ്ഞാനത്തോടെ കൃഷ്ണബോധം നിലനിൽക്കുമ്പോൾ ജീവൻ മുക്തിപഥത്തിലേക്ക് ഉയരുന്നു. മുക്തി എന്നത് കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. നിത്യദാസൻ എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാന്റെ സ്വരൂപം എന്ന് പറഞ്ഞത് സച്ചിദാനന്ദം, ആനന്ദമാണ് അല്ലെ. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ നിത്യ ആനന്ദത്തിലുള്ള വ്യക്തികളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ. അത് അവസ്ഥ എത്തുമ്പോഴാണ് നമ്മള് കൃഷ്ണാബോധം നമുക്ക് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതാണ് കൃഷ്ണാബോധം, പരമാനന്ദം. ആ പരമാനന്ദമാണ് നമ്മുടെ മൂലസ്വരൂപം. ആ അവസ്ഥയിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്. അല്ലാത്തടത്തോളം കാലം നമുക്കിങ്ങനെ ജീവിതത്തില് ജനന മരണ ചക്രങ്ങളിൽ കിടന്ന് ഇങ്ങനെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും. പുണ്യം പുണ്യം മൃത്യുലോകം പശ്യന്തി എന്ന് പറഞ്ഞ പോലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പുണ്യം ചെയ്താലും നല്ല കാര്യങ്ങൾ ചെയ്താലും, നല്ല കാര്യങ്ങൾ ചെയ്യണ്ടെന്നല്ല,
നല്ല കാര്യങ്ങൾ ചെയ്താലും തീർച്ചയായിട്ടും നമ്മൾ ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോകും. പുണ്യം കഴിയുമ്പോൾ തീർച്ചയായിട്ടും വീണ്ടും താഴത്തേക്ക് പോകും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ തെറ്റുകൾ ചെയ്താല് വളരെയധികം നരകലോകങ്ങളിലേക്ക് പോകും. നരകലോകങ്ങളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക? അവിടെ കിടക്കുവോ? അല്ല. പിന്നെ അവിടുത്തെ ഇത് കഴിയുമ്പോൾ വീണ്ടും മർത്യലോകത്തിലേക്ക് വരും. വീണ്ടും നമ്മൾ പല കാര്യം ഇതിങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പറയുന്നത്. അപ്പൊ അതീന്ന് മുക്തി, അതാണ് നമ്മുടെ ലക്ഷ്യം. അത് എപ്പോഴും ആ പരമാനന്ദത്തിലേക്ക് കടക്കുക, അതാണ് ലക്ഷ്യം. അടുത്ത ശ്ലോകം. അഭിഛേദസ്യ സർവേഭ്യ പാപകൃത്തമാം സർവജ്ഞാനപ്ലനൈവ ഭജ്യനം സംത്രശ്യസി. പാപികൾ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ അതിലാണ് പറഞ്ഞത്, നമ്മള് തെറ്റ് ചെയ്ത് എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, ഞാൻ എന്റെ തെറ്റുകളുണ്ട്, ഇതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, ഭഗവാനെ പൂജിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഓട്ടോമാറ്റിക് നമ്മൾ അതാ പറഞ്ഞത്, നമ്മൾ ഭഗവാന്റെ നാമജപം, ബാക്കിയുള്ള കാര്യങ്ങൾ ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ പൂജകൾ ചെയ്യുക, ഭഗവാന്റെ അതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ പതുക്കെ മാറിപ്പോകും നമ്മളൊക്കെ. അതാണ് പറഞ്ഞത്, നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഭഗവാനെ പ്രാർത്ഥിക്കാൻ തന്നെയാണ് കംപ്ലീറ്റ് ഭഗവാൻ ഇതിൽ കൂടെ പറയുന്നത്. കാരണം ഭഗവാന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുള്ളൂ, മുകുന്ദൻ. അപ്പൊ അത് നമ്മൾ ചെയ്യണമെങ്കിൽ ഭഗവാനെ സതതം കീർത്തിക്കുക, അതാണ് ഇതിൽ കൂടെ. അങ്ങനെ ചെയ്ത അത് പാപിയാണെന്നോ പുണ്യം ചെയ്ത വ്യക്തിയാണെന്നോ പുണ്യം ചെയ്ത ആൾ, ഇതൊന്നും ഇതിലൊരു കൺസിഡറേഷൻ ഇല്ല. ആർക്ക് വേണമെങ്കിലും, ചണ്ടാളിന് ആർക്ക് വേണമെങ്കിലും ഭഗവാനെ ആരാധിക്കാം. ആരാധിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും. അത് എത്ര പാപിയാണെങ്കിലും. ഭൗതിക ലോകത്തിലെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായും വിശേഷിപ്പിക്കാറുണ്ട്. കാരണം അജ്ഞാന സമുദ്രമാണ് ശരിക്കും, അതിനെ സംസാര സാഗരം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ സാഗരാണ്, ദുഃഖത്തിന്റെ ഒരു സാഗരാണ്. അങ്ങനെ പ്രശ്നങ്ങൾ, ഒരെണ്ണ പ്രശ്നം അടുത്ത പ്രശ്നം ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു സുഖം എങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്ന് രക്ഷ നേടണമെങ്കിൽ, ഇതിന്ന് രക്ഷിക്കാൻ നമുക്ക് ഭയങ്കര, ഇപ്പൊ പറയാം, ഒരു കടയിൽ ഒരാൾ പെട്ട്, എത്ര വലിയ നീന്തൽക്കാരനാണെങ്കിലും അയാൾ നീന്തി കടലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, അല്ലേ? അതിനൊരു രക്ഷകൻ വേണം, എന്നാലേ അയാൾ രക്ഷിക്കാൻ പറ്റും. ഒരു ബോട്ട് കൊണ്ടുവന്ന് രക്ഷിക്കണം, എന്തെങ്കിലും വേണം എന്നത് പറഞ്ഞ പോലെയാണ്. ആ രക്ഷകനാണ് ഭഗവാൻ എന്നുള്ള മൈൻഡ് എപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ ഒരു ലക്ഷ്യബോധം, അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ദ്രൗപദിയുടെ കഥ നമുക്കറിയാം, അല്ലെ? ദ്രൗപദി എന്താ ചെയ്യണത്? ലാസ്റ്റ് സർവ്വതും ഭഗവാനെ സമർപ്പിക്കുന്ന ഒരു അവസ്ഥ എത്തിയപ്പോ പിന്നെ ഭഗവാനെ ഏറ്റെടുക്കുക ചെയ്യണം. അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മളിലേക്ക് കൊണ്ടുവരണം. ഇതൊക്കെയാണ് ഈ ശ്ലോകങ്ങളിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഭാവാർത്ഥ പരാതിത്തന്നെ ഡീറ്റെയിലിൽ പറയുമ്പോൾ തന്റെ മൂല്യസ്വരൂപം കൃഷ്ണനുമായി ബന്ധപ്പെടുത്തി തിരിച്ചറിയുന്നതാണ് ഏറ്റവും മനോഹരമായ ഒന്നാണ്. അപ്പൊ താൻ എന്ന് പറഞ്ഞത് ആരാണ്? ഭഗവാന്റെ അംശമാണ്, അല്ലെ? അപ്പൊ താൻ എന്തിനാണ് ഈ ലോകത്തിൽ ഇപ്പൊ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട്, വലിയൊരു പൈസക്കാരന്റെ മകൻ ഇവിടെ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ജോലിക്ക് ചെയ്യാന്ന് പറയുന്നത്, ആ കുട്ടി അവൻ അറിയാണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ കുറെ കാലം കഴിഞ്ഞിട്ട് ചിന്തിക്കണം, ഞാൻ എന്തിനത് ചെയ്യണം എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ അവൻ തിരിച്ച് അവന്റെ വീട്ടിൽ പോകും. അല്ലെങ്കിൽ എന്താണ്, അവനത് ആ ഓർമ്മയില്ലെങ്കിലോ അവൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ മൂലസ്വരൂപം എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടാനുള്ളതല്ല, എപ്പോഴും സച്ചിദാനന്ദത്തിൽ ഇരിക്കേണ്ട വ്യക്തികളാണ്. അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ തിരിച്ചറിവാണ് ഏറ്റവും വലിയ മനോഹാരിത എന്ന് പറഞ്ഞത്. ഈ അജ്ഞാന സമുദ്രത്തിൽ നമ്മൾ പെട്ട കാരണം കൊണ്ടാണ്, ഈ അജ്ഞാന സമുദ്രത്തിൽ ജീവാത്മാവിനെ ക്ഷണേന രക്ഷപ്പെടുത്തുന്നതിന് കൃഷ്ണബോധമായ തോണിയാണ്. അപ്പൊ എന്താണ് ഈ തോണിയാണ് ശരിക്കും നമ്മൾ കൃഷ്ണബോധം എന്ന് പറഞ്ഞത്. നമ്മൾ എന്താണ് ഇതിൽ കയറി ഇരുന്നാലോ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സമ്പൂർണ്ണ ജ്ഞാനം മാത്രമാണ് മുക്തിയുടെ സുവ്യക്തമായ മാർഗം. അപ്പൊ ആ ജ്ഞാനം അതിന് പറഞ്ഞ നമ്മള് തോണി എന്ന് പറഞ്ഞ നമ്മളെ ശരീരം. ആ ശരീരം ഉപയോഗിച്ചിട്ട് എന്താണ് ഒരു തോണിക്കാരൻ എന്ന് പറയുമ്പോ ഗുരു. അതെന്നിട്ടാണ് ലക്ഷ്യങ്ങൾ, കാറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാറ്റൊക്കെ വേണം, അല്ലെ? അപ്പൊ കുറച്ചും കൂടി ഈസിയാണ്. അതാണ് നമ്മൾ ഗ്രന്ഥങ്ങള് അല്ലെങ്കിൽ നിയമങ്ങൾ, ഈ നിയമങ്ങളിൽ കൂടെ ഒരു തോണിക്കാരനുടെ സഹായത്തോടെ, ഒരു ഗുരുവിന്റെ സഹായത്തോടെ നമ്മൾ ഈ സംസാര സാഗരം താണ്ടാണ് ശരിക്കും ചെയ്യണത്. അതാണ് അതിന്റെ ജനറൽ. അങ്ങനെ നമ്മൾ കരയ്ക്കെത്താണ്. ആ കരയ്ക്കെത്തുമ്പോഴാണ് ഭഗവാന്റെ മനോഹര രൂപം നമുക്ക് കാണാൻ കഴിയുക എന്നാണ് അതിന്റെ ജനറൽ ആയിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മൾ. അടുത്ത ശ്ലോകം.
യദൈദാംസി സംസ്തിഗ്ധർ ഭസ്മാസാത് കുരുദാർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മാസാത് കുരുദോ തഥാ. അല്ലേ അർജുന, കത്തുന്ന തീ വിറകിലെന്ന പോലെ ജ്ഞാനമാഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മീകരിക്കുന്നു. അപ്പൊ എന്താണ് പറഞ്ഞത്? ജ്ഞാനമാകുന്ന അഗ്നി, നമുക്കായി ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താണ്? അവിടെ എല്ലാ കർമ്മങ്ങളും, ആ കർമ്മത്തിൽ പുണ്യവും പാപവും എന്നുള്ള സബ്ജക്റ്റ് ഇല്ലേ, ഈ പുണ്യവും പാപവും മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഈ ലോകം അവിടെ എത്തുമ്പോൾ പുണ്യം ചെയ്തവർക്കുന്നല്ല, പുണ്യവും പാടില്ല പാപവും കാണില്ല. അവിടെ നിന്ന് എങ്ങനെയാ പോകുന്നത് അതേപോലെ തന്നെ അവിടെ കയറണം. ഇവിടെ ഞാൻ കുറച്ച് അഡീഷണൽ ആയിട്ട് സാധനം അവിടെ കൊണ്ട് കയറാൻ പറ്റില്ല, ചുരുക്കി പറഞ്ഞില്ല. പാപങ്ങൾ മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ ഈ അഗ്നിയിൽ ചാമ്പലാകുന്നു. പുണ്യവും വേണ്ട പാപവും വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ചെയ്യുന്ന കർമ്മത്തിനും കർമ്മബലം ഉണ്ടായിരിക്കും. അപ്പൊ കർമ്മബലത്തിനെ പറ്റി പറയുമ്പോ അതിന് 4 അവസ്ഥ ഉണ്ടെന്നാ പറയുന്നത്. ഒന്ന് അങ്കുരാവസ്ഥ, പിന്നെ ബലോദയാവസ്ഥ, പിന്നെ നേടിക്കഴിഞ്ഞ അവസ്ഥ, പിന്നെ വരാനിരിക്കുന്ന അവസ്ഥ. ഒരു ചെടിയിലെ ഒരു വിത്ത് അവിടെ കെടുക്കുന്നുണ്ട്, അത് അവിടെ കെടുന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു കർമ്മം അവിടെ കെടുക്കാണ്, അതിനൊരു അനക്കമില്ല. അത് കുറച്ച് കഴിയുമ്പോൾ അതിന് വളരാനുള്ള ഒരു ചാൻസ് കിട്ടി തുടങ്ങും. മണ്ണും വെള്ളമൊക്കെ കിട്ടുമ്പോ അത് പതുക്കെ വളർന്നു തുടങ്ങും. അതാണ് പറഞ്ഞത്, അതിങ്ങനെ വളരണം. എന്താണ് വരാനിരിക്കുന്ന അവസ്ഥ, അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്? കുറച്ചും കൂടെ കഴിയുമ്പോൾ വളർന്നത് പുഷ്പിക്കും. പുഷ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫലം കിട്ടാണ് അതിന്. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പുണ്യകർമ്മങ്ങളായാലും പാപകർമ്മങ്ങളുടെ അവസ്ഥ. നമ്മൾ ചെയ്യുമ്പോഴല്ല കിട്ടുക, അത് അവിടെ കിടക്കും. ഇതിനനുസരിച്ച് സിറ്റുവേഷൻസ് വരുമ്പോ അത് പതുക്കെ ഇങ്ങനെ വലുതായി പിന്നെ അതിൽ നിന്ന് ഫലങ്ങൾ കിട്ടും. പിന്നെ നമ്മൾ അത് ഉപയോഗിക്കും. അതാണ് ഒരു സമയത്ത് ചെയ്യണതല്ല, പിന്നെ നമുക്കത് ലഭിക്കുക എന്നാ പറയുന്നത്. അതിനൊക്കെ മാറ്റണമെങ്കിൽ ഈ 4 അവസ്ഥയും മാറ്റി കഴിയണമെങ്കിൽ നമ്മൾ ജ്ഞാനാഗ്നി, നമ്മളെ ജ്ഞാനം ആ ജ്ഞാനം കൊണ്ട് അഗ്നി ഇതൊന്ന് എല്ലാ പാപങ്ങളെയും ഭസ്മീകരിക്കുന്ന അഗ്നിയിൽ നമ്മൾ സമർപ്പിച്ചിരിക്കണം എന്നാ പറയുന്നത്. ഇപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം അഗ്നി പോലെ കർമ്മങ്ങളെ ദഹിപ്പിക്കുന്നു. അപ്പൊ ആ ബന്ധം നമുക്ക് മനസ്സിലാവണം അതോടുകൂടി. അപ്പൊ എന്താണ്? അതോടുകൂടി എന്താണ്? ഈ കർമ്മഫലങ്ങൾ മുഴുവനും നശിച്ചു പോവാണ്. ഈ ജ്ഞാനത്തോടെ പുണ്യവും പാപവും എല്ലാം ചാമ്പല. അവിടെ പുണ്യമില്ല പാപവും എല്ലാതും ചാമ്പലായി പോകും. അത് നേടിയ ഒരാൾ കഴിഞ്ഞതും വരാനിരിക്കുന്നത് കർമ്മഫലങ്ങളിൽ നിന്നും മോചിതനാകുന്നു. അപ്പൊ ഇനി അതിന് ജന്മങ്ങളില്ല. പിന്നെ അല്ലെങ്കിൽ എന്താണ്? നമ്മൾ നല്ലത് ചെയ്താലും പുണ്യം ചെയ്താലും പാപം ചെയ്താലും നമുക്ക് ഈ ജന്മത്തിൽ മുഴുവൻ അനുഭവിക്കാൻ കഴിയില്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പുണ്യം ഉണ്ടാവില്ല പാപം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക്, അല്ലെങ്കിൽ ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും എന്നാണ് പറഞ്ഞത്. അതിൽ നിന്ന് മോചിതനാവും. അപ്പൊ നമ്മൾ ആ ജ്ഞാനം അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. അടുത്ത ശ്ലോകം. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത തൽസ്വയം യോഗ സംസിദ്ധ കാലനാപ്നാനി വിദ്യതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠമായ മറ്റൊന്നുമില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാമാണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ഭക്തിയോഗം. അപ്പൊ ഇത് ഈ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, നമുക്ക് ഭൗതികമായിട്ടുള്ള പല ജ്ഞാനങ്ങൾ ഉണ്ടാവും. ചിലർ എഞ്ചിനീയർ ആയിരിക്കും, ഡോക്ടർ ആയിരിക്കും. അതൊന്നല്ല ശരിക്കും ശ്രേഷ്ഠമായിട്ടുള്ളത് അതീന്ദ്രിയ ജ്ഞാനം. അത് പരിശുദ്ധം, ആ ആനന്ദം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിൽ പ്രാമാണ്യം തേടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ആനന്ദം അനുഭവിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് അനുഭവിക്കാൻ തുടങ്ങും. ആ അനുഭവിക്കുമ്പോഴാണ് നമുക്കറിയാം. ഇപ്പൊ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഗ്ലാസ് പായസം കേൾക്കാത്ത ഒരാൾക്ക്, പായസം ഉണ്ടെന്ന് കേൾക്കാത്ത ഒരാൾക്ക് പായസമാണ് ഓക്കെ പായസം ശരി സമ്മതിച്ചു എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു ഫോറിനിലെ ഏതെങ്കിലും ഒരു ഫുഡിന്റെ പേര് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡാണ്, ഓക്കെ നമുക്ക് കേട്ടിട്ടില്ല കണ്ടിട്ടില്ല അനുഭവിച്ചിട്ടില്ല, ഓക്കെ ഇതാണ് ഇപ്പൊ നമ്മുടെ അവസ്ഥ. അടുത്ത നമ്മള് ഇപ്പൊ നമ്മൾ പായസം കണ്ടു ഇതാണ് പായസം, ഓക്കെ അപ്പൊ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ അത് രുചിച്ചു നോക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ എന്താണ് പായസം എന്ന് മനസ്സിലാവുന്നത്. ഇത് തന്നെയാണ് ഭക്തിയിൽ വരുന്നത്. അപ്പൊ ഭക്തി യോഗയിലെ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് പെട്ടെന്ന് അതൊന്നും കിട്ടണമെന്നില്ല. അങ്ങനെ പതുക്കെ കയറി നമ്മൾ ആ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തും. അപ്പോഴാണ് നമ്മൾക്ക് ആസ്വാദനം വരാന്ന് പറഞ്ഞത്. അതാണ് പ്രേമഭക്തി. അതിന് നമ്മൾ പതുക്കെ നമുക്ക് അതിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയുന്നത്.
അതീന്ദ്രജ്ഞാനം അത്യുജ്വലമായ ആത്മീയ വിദ്യയാണ്. അത് മുക്തിക്ക് കാരണം. അപ്പൊ അത് അത്യുജ്വലമായ ആത്മീയ വിദ്യയാണ്. അത് ചെറിയ വിദ്യയല്ല. അത് നമ്മൾ വിചാരിക്കണ പോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയല്ല ഭക്തി, ആത്മീയ ജ്ഞാനം, അതീന്ദ്രജ്ഞാനം ഒക്കെ. പക്ഷെ അതാണ് മുക്തിക്ക് കാരണം. ഭക്തിപൂർണമായ സേവനത്തിലൂടെ ലഭിക്കുന്ന ഈ ജ്ഞാനം ശാന്തിയിലേക്കും കൃഷ്ണബോധത്തിലേക്കുമാണ് നയിക്കുന്നത്. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ ഈ ജ്ഞാനം നമുക്ക് ലഭിക്കുള്ളൂ. ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ കൃഷ്ണബോധത്തിലേക്ക് നമ്മളെ നയിക്കും എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. ശ്രദ്ധവാം ലഭ്യതേ ജ്ഞാനം തത്പര സമയേന്ദ്രിയാജ്ഞാനം ലബ്ധോപരം ശാന്തിമച്ചീരേണിത് ഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധയുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹതം തന്നെ. അത് ലഭിച്ചാൽ അയാൾ വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അപ്പൊ ഇവിടെയും പറയുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇതിനൊക്കെ ശരി, ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ. പക്ഷെ ഇതിന് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. പിന്നെ ദിവ്യജ്ഞാനത്തിന് സമർപ്പിക്കണം. നമ്മൾ നിയന്ത്രിക്കുകയും വേണം, നമ്മളെ സമർപ്പിക്കുകയും വേണം. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ, ആ ശ്രദ്ധയോട് സമർപ്പിച്ചാൽ ആ വ്യക്തി തീർച്ചയായും ആ ജ്ഞാനത്തിന്, ഭഗവാന്റെ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അല്ലാണ്ട് ഷോർട്ട് കട്ട് ആയിട്ട് നമുക്കിത് ലഭിക്കില്ല. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അതാണ് പറയുന്നത്. അപ്പൊ അതിന് കുറച്ച് നമ്മൾ വർക്ക് ചെയ്യണം. അത് ചുരുക്കി പറഞ്ഞു വരുന്നത് നമ്മളെ ഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞത് കുറച്ച് നമ്മൾ പണി ചെയ്യണം. കൃഷ്ണന് ദൃഢവിശ്വാസവും ഇന്ദ്രിയ നിയന്ത്രണവും ഉള്ളവനാണ് കൃഷ്ണബോധജ്ഞാനം ലഭിക്കാൻ യോഗ്യൻ. അപ്പൊ ഫസ്റ്റ് ഭഗവാനുള്ള അടിയുറച്ച വിശ്വാസം നമ്മളിൽ ഡെവലപ്പ് ചെയ്തിരിക്കണം. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം ഹൃദയശുദ്ധിയും ആത്മജ്ഞാനത്തിനും വഴിയൊരുക്കുന്നു. അപ്പൊ ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക. അതെന്താണ്? നമ്മളെ ഹൃദയ ശുദ്ധീകരിക്കും. അത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. നമ്മൾ ആദ്യം തന്നെ ABCD പഠിക്കേണ്ട LKG കയറാൻ പറ്റാത്ത പോലെയാണ് നമ്മൾ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റതാണ്, ഏറ്റവും പരിശുദ്ധമായിട്ട് ചെയ്യാൻ പറ്റാണ്. കലിയുഗത്തിലെ ധർമ്മം എന്ന് പറയുന്നത് തന്നെ ശരിക്കും നാമജപമാണ്. അപ്പൊ ആ നാമം ജപിക്കാതെ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ല. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മളെ ഹൃദയത്തെയും അതുപോലെ ആത്മജ്ഞാനത്തിലേക്കും വഴിയൊരുക്കുന്ന ഒരു കാര്യം. അത് നമ്മൾ ചെയ്തിരിക്കണം. അടുത്തത് അജ്ഞശ്ച ശ്രദ്ധയാനശ്ച സംശയാത്മവിനശ്യതി നായം ലോകസ്തിന പരോ നാശുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസ്യമുള്ളവർക്ക് ഈശ്വര വിശ്വാസ അവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവന് ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല. ഇതൊക്കെ തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞു നടക്കണ അങ്ങനത്തെ അവിശ്വാസികൾക്ക് ഈശ്വരബോധം ലഭിക്കില്ല എന്ന് ക്ലിയർ കട്ട് പറഞ്ഞു തരുന്നു. അവർ അധപ്പതിക്കുന്നു. കാരണം അവർക്ക് അജ്ഞാനാണ് എപ്പോഴും. ജ്ഞാനം കൊടുത്താലും അജ്ഞാനം എന്നാണ് പറയുന്ന വ്യക്തികൾക്ക് ഒരിക്കലും എന്താണ് ഈശ്വര വിശ്വാസം ലഭിക്കില്ല. അവർ ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല എന്നാ പറയുന്നത്. കാരണം ഇഹലോകത്തിലും അവർക്ക് അവിശ്വാസമായിരിക്കും, പരലോകത്തിലും അവിശ്വാസമായിരിക്കും. അത് കാരണം കൊണ്ട് ഇവര് ഒരിക്കലും മുന്നിലേക്ക് കടക്കില്ല എന്ന് പറഞ്ഞു. അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും ഭഗവാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. അങ്ങനത്തെ ജന്മങ്ങളെ ഞാൻ വീണ്ടും ആസുര്യ ഗുണങ്ങളിൽ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്ന പറയുന്നത്. കാരണം അവർക്ക് അതാണ് ഇഷ്ടം. അപ്പൊ പിന്നെ അവിടെ അങ്ങനത്തെ രീതിയിൽ അവരെ ഇഷ്ടം, അത് ഭഗവാന്റെ കരുണയാണ്. അതും അതിനേന് വലിയ ഇൻട്രസ്റ്റിംഗ് ആണത്. കാരണം അതാണ് ഇഷ്ടം. അപ്പൊ അവൻ അത് ചെയ്തിട്ട് അവന് സമാധാനം ആവട്ടെ, അതാണ് ചിന്താഗതി, അതാണ് ആ കരുണ. അത് പിന്നീട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരും. അതൊക്കെ ആധികാരികമായ ധർമ്മശാസ്ത്രങ്ങളിൽ വെച്ച് അത്യുത്തമമാണ് ഭഗവത്ഗീത. ഏതാണ്ട് മൃഗപ്രായർക്ക് ഈ ഗ്രന്ഥങ്ങളിൽ വിശ്വാസമോ അവയെ കുറിച്ച് അറിവുണ്ടാവില്ല. മൃഗം അങ്ങനത്തെ വ്യക്തികൾക്ക് ഇതിൽ വിശ്വാസം ഉണ്ടാകില്ല എന്നാ പറയുന്നത്. വിശ്വാസമോ അറിവോ ഉണ്ടാവില്ല. അവർക്ക് കൊണ്ടു കൊടുത്താലും. ഇപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ചില വ്യക്തികളെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഇന്ന് ക്ലാസ്സിൽ കയറുന്നു പറഞ്ഞാൽ അവർ കയറില്ല. കാരണം അവർക്ക് അതിനേലും ഇൻട്രസ്റ്റ് ഉള്ള മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ ഭഗവത്ഗീതയിലും ശാസ്ത്ര സിദ്ധാന്തങ്ങളിലെല്ലാം വിശ്വാസമില്ലാത്തവർക്ക് ഉന്നതിയില്ല. ശ്രദ്ധയോടെയും വിശ്വാസത്തോടെയും ഗുരുവിന്റെ വഴി പിന്തുടരണം. അപ്പൊ ഇത് മുന്നിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് ആ വിശ്വാസം, ഭഗവാനിൽ അടിയുറച്ച ഒരു വിശ്വാസം നമ്മൾ ഉണ്ടാക്കിയിരിക്കണം. നമ്മളെല്ലാവരും ഉണ്ടാവും. കാരണം നമ്മളില്ലാതെ, ഒരു കരുണയില്ലാതെ പല ജന്മങ്ങളിൽ ചെയ്ത ആ സുഹൃതം കൊണ്ടായിരിക്കാം നമുക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങളിലേക്ക് ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ ഇഷ്ടപ്പെടണമെന്നില്ല. അത് നമ്മളെ ജനറൽ ആയിട്ട് ചില കുട്ടികളൊക്കെ ശ്രദ്ധിച്ചാൽ ചെറിയ പ്രായത്തിൽ തന്നെ എത്ര ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും പല കാര്യങ്ങളും. അപ്പൊ അത് പല ജന്മങ്ങളിൽ നിന്ന് കിട്ടിയിട്ടാണ്. അത് നമ്മൾ കളയരുത്.
അപ്പൊ അത് പെട്ടെന്ന് കിട്ടില്ല, അതാ പറയുന്നത്. അപ്പൊ കിട്ടിക്കഴിഞ്ഞാൽ അത് ശ്രദ്ധയോടെ വിശ്വാസത്തോടെയും ഗുരുവിന്റെ വഴി പിന്തുടരണം. പിന്നെ ഒരു ഗുരുവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ വളരെ സ്പീഡായിട്ട്, ചില കുട്ടികളുണ്ട് നന്നായിട്ട് പാടാൻ കഴിവുള്ള കുട്ടികളുണ്ടാവും അല്ലെ, അവർക്ക് നല്ലൊരു ടീച്ചറുടെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ സ്പീഡിൽ അവര് നല്ല ലെവലിൽ എത്തും അല്ലെ. എന്നത് പറഞ്ഞ പോലെ നമുക്ക് കിട്ടിയ ചാൻസുകൾ നമ്മൾ മിസ് ചെയ്യരുത്. 41ാമത്തെ ശ്ലോകം. ഒരു ശ്ലോകം, 2 ശ്ലോകം ഉള്ളൂ. യോഗ സന്യാസ്കർമാണം ജ്ഞാന സച്ചിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവർ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരമായ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ തന്നെ കർമ്മഫലങ്ങൾ ത്യജിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ ഡ്യൂട്ടി ചെയ്യുക, അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ കൂടുതൽ ചിന്തിക്കരുതെന്നാണ് പറയുന്നത്. അങ്ങനെ സംശയങ്ങളൊക്കെ മാറി നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അയാളെ കർമ്മബന്ധനങ്ങൾ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് എല്ലാതും ഭഗവാൻ സമർപ്പണമായിട്ടായിരിക്കണം കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാര്യം അവൻ എന്ത് ചെയ്ത് അവൻ എന്ത് ചിന്തിക്കും, ഞാൻ ചെയ്തത് ശരിയാണെന്ന് കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ ചെയ്ത് അവിടെ നിർത്താം. ഭഗവതിയിൽ അനുസരിച്ച് ജീവിക്കുന്നവൻ അതീന്ദ്രിയ ജ്ഞാനത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. കൃഷ്ണബോധത്തോടെ അവൻ ആത്മനിഷ്ഠനായി കർമ്മങ്ങൾക്ക് അതീതനാകുന്നു. അപ്പൊ കർമ്മങ്ങൾക്ക് അതീതനായി കർമ്മബന്ധനങ്ങൾക്ക് അതീതനാകുന്നു. നമ്മൾ എന്താണ്, നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മൾ ബലം പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് കർമ്മബന്ധനങ്ങൾ വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതീന്ദ്രിയ ലെവലിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ ബന്ധനങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയണത്. ഒരു ശ്ലോകം കൊണ്ടുള്ളൂ നമുക്ക്. തസ്മാത് ജ്ഞാനസംബോധം ഹൃദയസ്ഥം ജ്ഞാനസിമാത്മനാ ചിത്തേനം സംശയം യോഗ അമാദിഷ്ടുദ്ദിഷ്ട ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങൾ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗ്യനിഷ്ഠനായി എഴുന്നേറ്റ് നിൽക്കൂ. ഭാരത, യുദ്ധം ചെയ്യൂ. ഇപ്പോഴെന്താണ് ഭഗവാൻ പറയുന്നത്, യുദ്ധം ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ ചില വ്യക്തികൾ, നിങ്ങൾ ഭക്തരല്ലേ, നിങ്ങൾ ഹിംസ ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഭഗവാൻ ഇതിൽ പറഞ്ഞ് എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, നമ്മളെ ഡ്യൂട്ടി നമ്മൾ ചെയ്തിരിക്കണം. അതാണ് ശരിക്കും പറഞ്ഞു തന്നെ അജ്ഞാനം. അപ്പൊ സംശയങ്ങൾ ശരി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ചെയ്തിരിക്കണം. അത് എന്താണ്, ഭഗവാനിൽ സമർപ്പിതം. ഭക്തിയിലേക്ക് വരുമ്പോ ഭഗവാനിൽ സമർപ്പിതമായിരിക്കണം. അപ്പൊ അതാണ് പറഞ്ഞത്, ഭഗവത പല ലെവലിൽ പല ആംഗിളിലും പല രീതിയിലും നമുക്ക് എടുക്കാം. എങ്ങനെ എടുത്താലും ബെറ്റർ ആണ്. പക്ഷെ നെഗറ്റീവായിട്ട് എടുക്കുമ്പോഴാണുള്ള പ്രോബ്ലംസ് വരുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ യോഗം എന്ന് പറയുമ്പോ അതിന് 2 സെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. യോഗത്തിന് 2 വിധം യജ്ഞശാഖകളുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം, അതായത് ശുദ്ധമായ ആത്മീയ പ്രവർത്തനം. അതായത് ദ്രവ്യയജ്ഞം, പിന്നെ നമ്മൾ എന്തെങ്കിലും ദ്രവ്യം നമ്മൾ സമർപ്പിക്കണം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ ആത്മാവ്, മനസ്സുകൊണ്ട്, അതായത് മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ആത്മാവ് കൊണ്ട് സമർപ്പണം. ദ്രവ്യയജ്ഞം ആത്മസാക്ഷാത്കാരത്തിന് വഴിയൊരുക്കുന്നില്ലെങ്കിൽ തികച്ചും ഭൗതികമായി പോയി. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ പറഞ്ഞല്ലോ വൈദികപരമായിട്ട് പല കാര്യങ്ങൾ ചെയ്യണം. ഇത് ചെയ്യുന്നത് ഒരു റെഡിമെയ്ഡ് പോലെ ചെയ്തു പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല എന്നാ പറയുന്നത്. നമ്മളിങ്ങനെ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഇങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ അത് റിസൾട്ട് കിട്ടില്ല എന്ന് പറഞ്ഞു. അത് വീണ്ടും വെറും ഭൗതികമായി പോയി എന്നാ പറഞ്ഞത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ എന്താണ്, അത് എന്തിനാണെന്ന് ആദ്യം ആലോചിച്ചിട്ട് അതിനനുസരിച്ച് അപ്പൊ അൾട്ടിമേറ്റ് അവിടെ എത്താ ഭഗവാൻ. അപ്പൊ നമ്മള് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ഭഗവാനിൽ കേന്ദ്രീകരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഈ ആത്മീയ പ്രവർത്തനത്തിൽ തന്നെ 2 എണ്ണം ഉണ്ടെന്നാ പറയുന്നത്. ഒന്ന് നമ്മുടെ ആത്മാവിനെ, ആത്മാവിനെ അഥവാ മൂലസ്വരൂപത്തെ, നമ്മുടെ മൂലസ്വരൂപത്തെ അറിയാനുള്ളതും പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും. പരമപുരുഷൻ എന്താണ്, ഞാൻ എന്താണ്, ഇത് തമ്മിൽ മനസ്സിലാക്കുക. അപ്പൊ അത് തന്നെ 2, ഒന്ന് ഞാനുണ്ട്, ഒന്ന് പരമപുരുഷൻ, അതിന്റെ അന്വേഷണം. ഇങ്ങനെ നമുക്ക് 2 ആയിട്ട് തിരിക്കാം എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ അതേപോലെ തന്നെ ഓരോരുത്തർക്കും അത് ഗൃഹസ്ഥന് അനുഷ്ഠിക്കേണ്ട നിയമങ്ങളുണ്ട്. പിന്നെ നമുക്ക് ജ്ഞാനയോഗം, തപസ്, സമ്പദ് പരിത്യാഗം, അങ്ങനെ പല വർണ്ണാശ്രമ ധർമ്മങ്ങള്, ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്തു വരുന്നത് എന്തിനാണ്, എല്ലാത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് കൃഷ്ണബോധം ഉണരാൻ വേണ്ടിയിട്ടാണ്. അൾട്ടിമേറ്റ് ലാസ്റ്റ് റിസൾട്ട് എവിടെന്നാ വേദം വന്നത്, വളരെ സിമ്പിൾ ആണ്, ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാനിൽ നിന്ന് വന്നത് നമ്മുടെ റിവേഴ്സ് ഗിയറാണ്. നമ്മൾ എങ്ങോട്ടാണ്, അവിടുന്ന് ആ വഴിയിലൂടെ തന്നെ നമ്മൾ ഭഗവാനിലേക്ക് എത്താം. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ താല്പര്യത്തെ സൂക്ഷിക്കുക.
അപ്പൊ നമ്മള് ഗുരു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് ചെന്ന് വീടാൻ പാടില്ല. നമ്മൾ കംപ്ലീറ്റ് ഏതൊരു പ്രസ്ഥാനത്തിലും ഏതൊരു ഭക്തിയിൽ ഏതിനും ഭക്തി ഏറ്റവും ഡേഞ്ചറുമാണ്. കാരണം വളരെയധികം ശ്രദ്ധിച്ചു പോകണം, അല്ലെങ്കിൽ നമ്മളെ ഭക്തി തന്നെ നശിച്ചു. അതിന് ഏറ്റവും വലിയ പ്രശ്നം ഭക്തിയുടെ. നമ്മൾ അങ്ങനത്തെ ഒക്കെ ചെന്ന് വീണ് നമുക്കത് മനസ്സിലാവണം, ഇത് തെറ്റാണ്, ഇവര് ചെയ്യുന്ന രീതികളൊക്കെ തെറ്റാണല്ലോ. അപ്പൊ എന്താണ്, നമ്മളെ സമയവും പോയി നമ്മളെ ഭക്തിയും പോകും. അതോടുകൂടി ഭക്തി ഇങ്ങനെയാണല്ലോ നമ്മൾ ചിന്തിച്ചു പോകും. അപ്പൊ അത് കാരണം കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ വഴി തെറ്റിക്കുന്ന സ്വാർത്ഥ താല്പര്യരെ സൂക്ഷിക്കണം എന്നും കൂടി ഇത് പ്രഭാസ്വാമിയും ഭാവാർത്ഥത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. ഭക്തി എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ചെന്ന് നമ്മള് വീഴരുത് എന്നും കൂടെ. ഹരേ കൃഷ്ണ. ഉത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നാളെ നമുക്ക് ഡിസ്കഷൻ നടത്താം, ക്വസ്റ്റ്യൻ ആൻസർ. നാളേക്ക് എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ എഴുതി വരാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ചോദ്യങ്ങൾ ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിയർ ചെയ്യാം. ഓക്കെ. നാളെ തൊട്ട് വേറൊരു പ്രോഗ്രാം കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കീർത്തനം ചൊല്ലാൻ കഴിയുന്നവര് ഒരാള് കീർത്തനം ചൊല്ലാം. ഒരാള് കീർത്തനം ചൊല്ലാൻ ഇൻട്രസ്റ്റ് ഉള്ളവര് രാജിക്കുന്ന പേര് കൊടുക്കുക. അപ്പൊ എല്ലാ ദിവസവും ഒരു 2-3 മിനിറ്റ്, കൂടുതൽ വേണ്ട, 2-3 മിനിറ്റിന്റെ ഒരു കീർത്തനം, ഭഗവാന്റെ കീർത്തനം ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കീർത്തനം. സാറേ, ഇതിനകത്ത് ചെയ്യുന്ന കീർത്തനം നമുക്ക് ഇട്ട് തരുമോ? അത് ഇതില് ചെയ്യുന്ന കീർത്തനം എന്ന് പറഞ്ഞതാ, മനസ്സിലായില്ല? അല്ല, ആദ്യം ഇത് തുടങ്ങുന്നതിന് മംഗളാചരണം അല്ലേ? അത് ഇട്ട് തരാം. ചെല്ല